ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാചലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ യത്കൃപാതമഹം വന്ദേ ശ്രീ ഗുരു പരമാനന്ദ പരമാനന്ദം ശ്രീ ചൈതന്യമീശ്വര. നമോ വിഷ്ണുപാദ കൃഷ്ണപ്രേഷ്ഠായ വേദാന്ത സ്വാമി സ്റ്റേ സരസ്വതി ശിഷ്യ जय श्री कृष्ण चैतन्य प्रभु श्री अद्वैत श्रीवत्साद ഹരേ രാം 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 ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ ശിവദേവ ഗോസ്വാമി ആരാണെന്ന് നമ്മൾ കണ്ടു. അദ്ദേഹം ഇവിടെ പരിശുദ്ധ മഹാരാജാവിന് തന്റെ അവസാനത്തെ 7 ദിവസങ്ങളിൽ ശ്രീമദ് ഭാഗവതം പാരായണം നടത്തുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾ സൂത ഗോസ്വാമിയോട് നൈമിഷാരണ്യത്തിലുള്ള മഹർഷിമാര് ചോദിക്കുന്ന കാര്യങ്ങളും അങ്ങനെ സൂത ഗോസ്വാമി ഉത്തരം പറയുന്നതും, പിന്നെ കഴിഞ്ഞ സ്കന്ധത്തിൽ വേറെ കുറെ പ്രാർത്ഥനകൾ നമ്മൾ കണ്ടു. അർജുനന്റെ പ്രാർത്ഥനകൾ, ദേവിയുടെ പ്രാർത്ഥനകൾ, ഉത്തരയുടെ പ്രാർത്ഥന, ഭീഷ്മദേവരുടെ പ്രാർത്ഥന, പിന്നെ ഹസ്തിനാപുരത്തിലെ സ്ത്രീകളുടെ പ്രാർത്ഥന, ഇതെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ സ്കന്ധം ഈ 12ാമത്തെ ശ്ലോകത്തിലാണ് നമ്മുടെ ശുകദേവ ഗോസ്വാമി പരിശുദ്ധ മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. അപ്പൊ ഉത്തരം പറയാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം ചൊല്ലുന്ന പ്രാർത്ഥനകളാണ്. ആദ്യം തന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തില് എന്താണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്? ഭൗതിക ശ്ലോകത്തിന്റെ സൃഷ്ടി പറഞ്ഞു. ധർമാത്മാക്കളായ ഭക്തന്മാരുടെ സർവ്വ ദുരിത നിവാരകനും അഭക്തരായ അസുരരുടെ നാസ്തിക ശീലങ്ങളുടെ അഥവാ നിരീശ്വര സ്വഭാവങ്ങളുടെ സംഹാരകനും സർവാതിശായനും അതീന്ദ്രിയനുമായ പൂർണ്ണ അസ്തിത്വ രൂപത്തെ ഞാൻ വീണ്ടും സാദരം പ്രണമിക്കും. ഉത്തുംഗ അതീന്ദ്രിയവാദികൾക്ക് അദ്ദേഹം അവരുടേതായ പ്രാപ്യസ്ഥാനങ്ങൾ പ്രദാനം ചെയ്യുന്നു. നമുക്ക് 14ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. മതജി ലൈവ് ആയിട്ടുണ്ടല്ലോ അല്ലെ? ഓക്കെ, ലൈവ് ആയിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ലൈവ് ശരിയായി മാതാജി. ഹരേ കൃഷ്ണ. ദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ സൃഷഭായ സാത്വതാം വിദൂരകാഷ്ടായ മുഹൂകുയോഗിനാം നിരസ്ത സാമ്യാതിശയേന രാധസാ സ്വധാമനി ഭ്രമാണി രംസ്യതേ നമഃ. വംശജരുടെ മിത്രവും അഭക്തർക്ക് സദാ പ്രശ്നക്കാരനുമായ അദ്ദേഹത്തെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളുടെ പരമ ആസ്വാദകൻ അദ്ദേഹമാണ്. എന്നിരുന്നാലും ആത്മീയ ആകാശത്തിലെ സ്വധാമത്തിൽ അദ്ദേഹം ആനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ വിഭവങ്ങൾ അമേയമാകയാൽ അദ്ദേഹത്തിന് തുല്യരായി ആരും തന്നെയില്ല. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോ ഇവിടെ ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ എങ്ങനെയാണ്? യദുവംശരുടെ മിത്രമാണ്. എന്നാൽ അഭക്തർക്ക് ശിക്ഷ കൊടുക്കുന്നവനുമാണ് ഭഗവാൻ അല്ലെ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. ഭഗവാൻ എല്ലായിടത്തും ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളുടെ പരമ ആസ്വാദകനാണ്. ഭൗതിക ലോകത്തെ ആസ്വാദകൻ ഭഗവാനാണ്, ആത്മീയ ലോകത്തിലെ ആസ്വാദകൻ അത് ഭഗവാനാണ്. എന്നാലും അദ്ദേഹം എപ്പോഴും ആനന്ദം, അതീന്ദ്രിയമായി ആനന്ദം എല്ലായിടത്തും ഉണ്ടെങ്കിലും സ്വധാമത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ധാമം എവിടെയാണ്? ഭഗവാൻ കൃഷ്ണന്റെ സ്വന്തം ധാമം എന്ന് പറയുന്നത് എവിടെയാണ്? എല്ലാം ഗോലോകരുടെ ഹൃദയങ്ങൾ. അതെ, ഭക്തരുടെ ഹൃദയത്താണ്. എന്നാലും ഭഗവാൻ കൂടുതലും പേഴ്സണൽ ആയിട്ടുള്ള
തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒക്കെ കൂടുതൽ ആനന്ദിക്കുന്ന സ്ഥലം എവിടെയാണ്? ഓരോ വ്യക്തികൾ അത് ഗോലോകധാമിലാണ്. അപ്പൊ ഭഗവാൻ വൃന്ദാവനം അതെ ഗോലോകധാം. ഗോലോക വൃന്ദാവനം. വൃന്ദാവനം അതെ, ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന അങ്ങ് ആത്മീയ ലോകത്തിലുള്ള ഗോലോക വൃന്ദാവനത്തില് അദ്ദേഹം തന്റെ ഭക്തരുമായിട്ട് ആനന്ദിക്കുകയാണ്. അത് അവിടെ പലരുമായിട്ട് പല റിലേഷൻഷിപ്പിലാണ് അല്ലെ. നമുക്കറിയാം ഭഗവാന്റെ സുഹൃത്തായിട്ട് സുദാമ, ശ്രീദാമ, മധുമംഗൽ ഇവരൊക്കെ ഭഗവാന്റെ സുഹൃത്തുക്കളുമാണ്. അവരുമായിട്ട് ആനന്ദിക്കുന്നു. ഇനി ഭഗവാന്റെ മാതൃവാത്സല്യം ത്തില് ഭഗവാനെ സേവ ചെയ്യുന്നത് യശോദാമ, പിന്നെ നന്ദ മഹാരാജ്, അവരെല്ലാരും എന്താണ് വാത്സല്യ രസത്തില് ഭഗവാനെ സേവനം ചെയ്യുന്നുണ്ട്. ഭഗവാൻ അവിടെ ആ ഒരു ആനന്ദം, ഒരു പുത്രൻ എങ്ങനെയാണ് മാതാപിതാക്കളോടുള്ള ആ രീതിയിൽ ഭഗവാൻ ആനന്ദിക്കുകയാണ്. പിന്നെ അവിടെ വ്രജഭൂമിയിലുള്ള ഗോപിമാരുമായിട്ട് ഗോപിമാരുടെ പ്രേമഭാചനമാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികളിലും അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് വ്യക്തിഗതമായിട്ട് എല്ലാവരുമായിട്ട് ഒരു റിലേഷൻ ഉണ്ട്. നമ്മൾ ഓരോരുത്തരുമായിട്ട് ഏതോ ഒരു വ്യക്തിഗത റിലേഷൻഷിപ്പ് ഭഗവാനുമായിട്ട് നമുക്കുണ്ട്. അത് പക്ഷേ നമുക്ക് അറിയില്ല. അതായത് ഇപ്പൊ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. നമ്മളെല്ലാരും ഒരുപോലെ അല്ല. ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അത് വ്യക്തിഗത ബന്ധമാണ്. അത് വ്യക്തിപരമാണ്. നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലാണ്. അപ്പോ എല്ലാരും അവന്റെ അടുത്ത് ഭഗവാൻ ഇങ്ങനെയാണ്, അതുകൊണ്ട് എന്റെ അടുത്ത് അങ്ങനെ ആവണം, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാനും നമ്മളും വ്യക്തിഗതമായിട്ടുള്ള ഒരു ബന്ധമാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തർക്ക് ഭഗവാൻ വ്യക്തിഗതമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ ശുദ്ധ ഭക്തി ഇല്ലാതെ വാദികളായിട്ടുള്ള വ്യക്തികൾക്ക് ഭഗവാൻ എങ്ങനെയാണ് സമീപിക്കുന്നത്? വാദികൾ എന്താണ് കാണുന്ന ഭഗവാന്റെ? അവർക്ക് ബ്രഹ്മജ്യോതി, ഭഗവാന്റെ തന്നെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ പ്രകാശമാണ് ബ്രഹ്മജ്യോതി. അത് അനന്തമാണ്. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ബ്രഹ്മജ്യോതിയെ നമ്മളെ ഭൂമിയിലെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൂര്യപ്രകാശമായിട്ടാണ്, സൂര്യകിരണം, ആ സൂര്യകിരണമായിട്ടാണ് ബ്രഹ്മജ്യോതിയെ നമ്മള് ഉപമിക്കുന്നത്. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയെ മാത്രമേ അവ്യക്തിഗതവാദികൾക്ക് കാണാൻ പറ്റൂ. അതിന്റെ അപ്പുറത്ത് ഭഗവാന് വ്യക്തിഗതമായിട്ടുള്ള ഒരു രൂപവും ആ വ്യക്തിഗത രൂപത്തില് ഒരുപാട് ബന്ധങ്ങളും അവരുമായിട്ട് ഭഗവാൻ ഓരോ ലീലകൾ ആടുന്നതും ഒന്നും അവ്യക്തിഗതവാദികൾക്ക് മനസ്സിലാവുകയില്ല. ഭഗവാന്റെ തന്നെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടിട്ടുണ്ടല്ലേ, കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിൽ ഓരോ ബ്രഹ്മാണ്ടത്തിലും അനേകായിരക്കണക്കിന് ഗ്രഹങ്ങളുണ്ട്. അതിലേതോ ഒരു ചെറിയ ഗ്രഹത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ലോകത്തുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനപ്പുറമുള്ള ആത്മീയ ലോകത്തുള്ള ബ്രഹ്മജ്യോതിക്കും അപ്പുറമുള്ള ആ ഭഗവാനെ മനസ്സിലാക്കാൻ അത് ആർക്ക് മാത്രമേ സാധിക്കൂ? ശുദ്ധ ഭക്തർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ബുദ്ധിമാനാണെന്നും എത്ര വലിയ വലിയ മെഷീൻസും കണ്ടുപിടിച്ച് മനസ്സിന്റെ വേഗത്തിലുള്ള അത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഏത് മെഷീൻ കണ്ടുപിടിച്ചാൽ പോലും ഈ ഭൗതിക ലോകത്തെ അത് നിൽക്കൂ. അതിന്റെ അപ്പുറമുള്ള ആത്മീയ ലോകത്തെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെപ്പോഴും ഇതൊക്കെ ഒരു മിത്താണ്, ഇതൊക്കെ കെട്ടുകഥയാണ്, ആരൊക്കെയോ പണ്ട് എന്തോ എഴുതി വെച്ച് അവരുടെ ഊഹാപോഹങ്ങളിൽ വന്ന ഓരോ കഥകളാണ് എന്ന് ചിന്തിച്ച് അവിടെ ഇരിക്കും. പക്ഷെ ഭക്തന്മാർ ആ സമയത്ത് എന്താണ് ചെയ്യുന്നത്? അവര് ഭഗവാനുമായിട്ട് അതീന്ദ്രിയ രസത്തിൽ ലീലകൾ ആടിക്കൊണ്ടേയിരിക്കും. അവരെല്ലാം ആനന്ദത്തിലായിരിക്കും, ഭഗവാനുമായിട്ട് കൂടെ ഉണ്ടായിരിക്കും. മറ്റുള്ളവർക്ക് ഭഗവാനെ മനസ്സിലാകില്ല. അവരെല്ലാം എപ്പോഴും ഇതൊക്കെ കഥകളാണ്, മിത്താണെന്നും പറഞ്ഞ് അവര് ഇരിക്കുകയാണ്. അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ നമുക്ക് അളക്കാൻ പറ്റുന്നതല്ല. ആത്മീയ ലോകം ഭഗവാന്റെ സൃഷ്ടിയുടെ 4/4 ഭാഗവും ആത്മീയ ലോകമാണ്. 1/4 ഭാഗം മാത്രമേ ഉള്ളൂ നമ്മുടെ ഭൗതിക ലോകം അല്ലെ. ഭൗതിക ലോകം കൂടാതെ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന്റെ അടുത്ത് എന്താണ് പറയുന്നത്? ഇതെല്ലാം എന്റെ വെറും ഒരു അംശം കൊണ്ടാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നത് അല്ലെ. ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാണ് അർജുന? ഏകാംശേന സ്ഥിത ജഗത്, എന്റെ ഒരു അംശത്തിലാണ് ഈ ജഗത്ത് മൊത്തവും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയും. അപ്പൊ ആ ഭഗവാനെ മനസ്സിലാക്കുക,
അദ്വൈതികതവാദികൾക്ക് സാധിക്കില്ല. അവര് മാക്സിമം എവിടെ പോവും? ബ്രഹ്മത്തിൽ ലയിച്ചു പോവത്തേ ഉള്ളൂ. അങ്ങനെ ആ ബ്രഹ്മജ്യോതിയിൽ വന്ന് പതിക്കും. അതിനപ്പുറം അവർക്ക് കടക്കാൻ സാധിക്കില്ല. പിന്നെ അവർക്ക് എങ്ങനെ ചാൻസ് കിട്ടുക? ഈ ബ്രഹ്മജ്യോതിയിൽ പതിച്ച ആൾക്കാർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? തിരിച്ചും ഭൂമിയിൽ ജനിച്ച് വീണ്ടും മനുഷ്യജന്മെടുത്ത് ആ അവിടെ മനുഷ്യന്റെ ഭക്തിയുടെ ജന്മം സേവനത്തിൽ നിന്ന് എടുത്ത് തുടങ്ങി ഉയർന്ന സ്ഥലത്തേക്ക് എത്തണം. മനുഷ്യ ജന്മം എടുത്തിട്ട് എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം നടത്തണം. ഭക്തിയുടെ ആ, സേവനത്തിൽ അങ്ങ് ഭക്തിയുടെ ഈടുപെടണം. സേവനം ചെയ്യണം. അല്ലാതെ ഒരു വഴിയുമില്ല. ഇപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ 9 തരം ഭക്തിയുത സേവനം. അതില് ഏതെങ്കിലും ഒന്ന് ചെയ്താലും അവന് ഭഗവാന്റെ അടുത്തെത്താം. അല്ലാതെ വേറെ എന്തൊക്കെ കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ, അങ്ങനെ യോഗ, എന്തൊക്കെ യോഗകൾ ചെയ്താലും നമുക്ക് അങ്ങ് എത്താൻ സാധിക്കില്ല. അതാണ് ഭഗവാന്റെ ആത്മീയ ലോകം എന്ന് പറയുന്നത്. ആത്മീയ ലോകത്ത് പോകാൻ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ വേറെ ആർക്കും അവിടെ എത്താൻ സാധിക്കില്ല. ഭഗവാനുമായിട്ട് അത്രയും പ്രേമഭക്തി ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ ചെല്ലാൻ സാധിക്കുകയുള്ളൂ. ഭക്തിയുത സേവനം ചെയ്ത് പൂർണ്ണതയിലെത്തണം. പൂർണ്ണതയിലെത്തിയാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് പോകാം. ഭഗവാന്റെ ധാമം എങ്ങനെയാണ് എന്ന് 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പുരുഷോത്തമ യോഗം 15.6. അവിടെ എന്താണ്? നഥത് ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്റെ ധാമത്തില് സൂര്യപ്രകാശമോ ചന്ദ്രന്റെ പ്രകാശമോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും കൊണ്ടല്ല പ്രകാശിക്കുന്നത്. അതെന്താണ്? ഭഗവാൻ തന്നെ സ്വയം പ്രകാശിക്കുന്നതാണ്. ഭഗവാന്റെ ധാമത്തിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല പ്രകാശിക്കാൻ. കൂടാതെ യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഭൗതിക ലോകത്തേക്ക് പോകേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാന്റെ വൈകുണ്ഠ ലോകം എന്ന് പറഞ്ഞാൽ അനേകായിരം വൈകുണ്ഠമുണ്ട്. ആ വൈകുണ്ഠത്തിന്റെ എല്ലാം അപ്പുറം ഏറ്റവും ഉയർന്ന ലോകമാണ് ഏതാണ്? ഗോലോക വൃന്ദാവനം. നമ്മള് ഗോലോക ചാർട്ടിൽ കാണുമ്പോ വൈകുണ്ഠ ലോകത്തിന് ഒരു ഏത് കളറിലെ താമര പോലെയാണ് ഇരിക്കുന്നത്? നമ്മൾ കുറെ വട്ടം ചാർട്ട് കണ്ടിട്ടുണ്ട്. റോസ് കളർ. വൈകുണ്ഠത്തിന് ഏത് കളറാണ്? ഏത് താമരയുടെ എല്ലാം ഒരു താമരയുടെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ബ്ലൂ ആണോ? ബ്ലൂ കളറാണ് അല്ലെ? നീല കളറിലാണ്. അതിന് മുകളിൽ എന്താണ്? ഗോലോക വൃന്ദാവനം. അത് പിങ്ക് കളറിലാണ്. റോസ് കളറിലെ ഈ പിങ്ക് കളറിലെ അതാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ ആ ഗോലോക വൃന്ദാവനവും വൈകുണ്ഠവും ഒക്കെ സ്വയം പ്രകാശിക്കുന്ന ധാമമാണ്. അതാണ് ഭഗവാന്റെ ധാമം. ആ ധാമത്തിലുള്ള പ്രകാശമാണ് പിന്നീട് ഈ ബ്രഹ്മജ്യോതിയായിട്ട് വരുന്നത്. അപ്പൊ അവിടെ ഭഗവാന്റെ ധാമത്തില് വൈദ്യുതിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. കൂടാതെ വേറെ മുണ്ടക ഉപനിഷത്ത്, കഥാ ഉപനിഷത്ത്, ശ്വേതാശ്വേതര ഉപനിഷത്ത്, ഇങ്ങനെയുള്ള വേദങ്ങളിലെല്ലാം ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈശോപനിഷത്തിൽ കണ്ടു. ഈശോപനിഷത്ത് ലെവൽ 3 ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് അറിയാം. അവിടെ ഒരു ശ്ലോകമുണ്ട്. എന്താണ്? അവസാനത്തെ പ്രാർത്ഥനയിൽ പറയും, ആ പ്രകാശം മാറ്റി എനിക്ക് അങ്ങയുടെ രൂപം കാണിച്ചു തരൂ, ഹിരൺമയേന പാത്രേന എന്ന് പറയുന്ന ആ ശ്ലോകത്തിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശമായിട്ടുള്ള ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് അങ്ങയുടെ രൂപം എനിക്ക് ദൃശ്യമാക്കി തരൂ. അപ്പൊ ആ ബ്രഹ്മജ്യോതിയുടെ അപ്പുറമാണ് ഭഗവാന്റെ ആത്മീയ ലോകമായിട്ടുള്ള വൈകുണ്ഠ ലോകം. അതിന് മുകളില് ഗോലോക വൃന്ദാവൻ. അപ്പൊ അവിടെയെല്ലാം ഭഗവാന് രൂപം, ആ വൈകുണ്ഠത്തില് ഭഗവാൻ ഏത് രൂപത്തിലാണ് ഇരിക്കുക? എത്ര കൈകളുള്ള? 2 കൈകളുള്ള ശ്യാമസുന്ദരൻ. 4 കൈകളുള്ളത് ചതുർഭുജനായിട്ടാണ് അല്ലെ? ശംഖചക്ര ഗദാ പത്മനായിട്ടാണ്. അതുപോലെ ഈ ശംഖചക്ര ഗദാ പത്മത്തിന്റെ ഓർഡർ മാറുന്നതനുസരിച്ച് ഭഗവാന് വേറെ എത്ര രൂപങ്ങൾ, അങ്ങനെ എത്ര വൈകുണ്ഠങ്ങൾ വരുന്നുണ്ട്? 4 കൈകൾ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അങ്ങനെ 24 എണ്ണം വരുന്നുണ്ട്. അപ്പൊ നമ്മളെ ഈ ഭാഗവതം കാൻഡോ 1-ന്റെ ഫ്രണ്ട് കവർ നോക്കുമ്പോ അറിയാം, അതിൽ കാണിച്ചിരിക്കുന്ന വൈകുണ്ഠം ആണ് അല്ലെ? ഫസ്റ്റ് കാൻഡോ ആദ്യത്തെ സ്കന്ധത്തും ഭാഗവതം ബുക്കിന്റെ കവറിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ പടം എന്ന് പറയുന്നത് ഭഗവാന്റെ വൈകുണ്ഠ ലോകമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്.
അപ്പൊ അവിടെ ഓരോ ഇരിക്കുന്ന വൈകുണ്ഠത്തിലുള്ള വിഷ്ണുവിനും ഓരോ പേരുകളുണ്ട്. അത് കയ്യിലുള്ള ശംഖചക്ര ഗദാപത്മത്തിന്റെ ഓർഡർ മാറുന്നതനുസരിച്ച്. അപ്പൊ വലത്തെ കയ്യില് ഉള്ള ഇപ്പോ വലത്തെ കയ്യില് താഴത്തെ കയ്യില് താമര, മുകളിലത്തെ കയ്യില് ചക്രം, പിന്നെ ഇടത്തെ സൈഡില് മുകളില് ശംഖ്, താഴെ ഗദ. ഇനി ഇതിന്റെ ഓർഡർ മാറും. വലത്തെ കയ്യില് ഗദയും മുകളില് എന്താണ് താമരയും, അങ്ങനെ അങ്ങനെ ഓർഡർ മാറും. അതനുസരിച്ച് പല പല രൂപത്തിലാണ് ഭഗവാൻ അവിടെ വൈകുണ്ഠത്തില്. അപ്പോ വൈകുണ്ഠത്തിൽ തന്നെ അനേകായിരം വൈകുണ്ഠങ്ങൾ ഉണ്ട് എന്ന് പറയും. അതിൽ പ്രമുഖമായിട്ടുള്ള 24 വൈകുണ്ഠങ്ങളെ പറയുന്നുണ്ട്. അപ്പോ ഭക്തിയുദ്ധ സേവനം അതുകൊണ്ട് മാത്രമേ നമുക്ക് ആ ധാമത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ സേവനത്തിൽ നമ്മൾ മുഴുകിയിരിക്കണം. ആ സേവനത്തിലൂടെ അല്ലാതെ വേറെ എന്ത് ചെയ്താലും നമുക്ക് അങ്ങനെയുള്ള ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കുകയില്ല. ഇവിടെ ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥനയിൽ എന്താണ് പറയുന്നത്? അദ്ദേഹത്തിന് തുല്യമായിട്ട് ആരുമില്ല. പരമ ആസ്വാദകനാണ്, 2 ലോകങ്ങളുടെയും ആസ്വാദകനാണ്. എന്നാലും ഭഗവാൻ എപ്പോഴും സ്ഥിതി ചെയ്യുന്നതും ആനന്ദം കൂടുതൽ അനുഭവിക്കുന്ന എവിടെയാണ്? ആത്മീയാകാശത്തിലെ സ്വധാമത്തിലാണ്. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്കീർത്തനം യത്സ്മരണം യദീക്ഷണം യദ്വന്ദനം യശ്രവണം യദർഹനം ലോകസ്യ സദ്യോ വിദുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവമംഗളകാരനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗുണവർണ്ണനത്തിനും സ്മരണത്തിനും ദർശനത്തിനും ശ്രവണത്തിനും പ്രാർത്ഥനകൾക്കും ആരാധനയ്ക്കും നിവർത്തകന്റെ സകല പാപഫലങ്ങളെയും ഉടൻ പവിത്രമാക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ സർവമംഗളനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു എന്ന് പറയുന്നു. കൂടാതെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഗുണവർണ്ണനം, സ്മരണ, ദർശനം, ശ്രവണം, പ്രാർത്ഥനകൾ, ആരാധന, ഇതെല്ലാം ചെയ്താൽ എന്താണ് ഫലം? നമ്മളുടെ എല്ലാ പാപഫലങ്ങളെയും ഉടൻ പവിത്രമാക്കാൻ കഴിയും. അപ്പൊ ഈ ഭഗവാന്റെ കീർത്തിക്കുന്നതിന്റെ മഹിമ ഇവിടെ ശുകദേവ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാ വേദേശ സർവേ രഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ച. എല്ലാ ആത്മീയ കാര്യങ്ങളും അതിന്റെ സത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ വേദങ്ങളും മനസ്സിലാക്കേണ്ട എന്നെയാണ്. അപ്പൊ ആ എന്നെ മനസ്സിലാക്കുക, ആ ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കും? കീർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കീർത്തനം എന്താണ്? ഈ കീർത്തനം എങ്ങനെയൊക്കെ ചെയ്യാം? ഉദാഹരണം പറയാവോ? നമ്മൾ എങ്ങനെയാണ് കീർത്തനം ചെയ്യുക? കീർത്തനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ കീർത്തനമാണ്? പറഞ്ഞോളൂ. നമ്മളിപ്പോ നല്ല ഈണത്തില് ഭഗവാന്റെ രൂപം വർണ്ണിക്കാം. ഭഗവാനെ വർണ്ണിക്കുന്നത് കീർത്തനമാണ്. സ്തുതികൾ പാടുന്നത് കീർത്തനം. ശരിയാണ്. പിന്നീട് ഭക്തരോടുള്ള ആ ഒരു ഭഗവാന്റെ ഈണത്തില് പാടാം. ഈണത്തില് ഭഗവാന്റെ ഏതെങ്കിലും കീർത്തനങ്ങളൊക്കെ ഈണത്തില് പാടാം. അത് കീർത്തനമാണ്. ഇനി ഭഗവത്ഗീത ശ്ലോകങ്ങൾ ചൊല്ലുന്നത് അത് കീർത്തനമാണ്. ഭഗവാന്റെ ഇപ്പൊ നമ്മള് വായിക്കുന്ന ഈ കീർത്തനം വായിക്കുന്നു, ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ വായിക്കുന്നു, ഭഗവാന്റെ ലീലകളൊക്കെ വായിക്കുന്നു, അതും കീർത്തനമാണ്. അല്ലേ? ഭഗവാനെ ഏതെല്ലാം രീതിയിൽ നമ്മള് വർണ്ണിക്കുന്നു, ഭഗവാനെ കുറിച്ചുള്ള ഈ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലെയുള്ള ശാസ്ത്രങ്ങളിൽ ഭഗവാനെ കുറിച്ച് പറയുന്നത്, അത് പറയുകയും നമ്മൾ പാട്ടുരൂപത്തില് കീർത്തനം ചെയ്യുന്നതും ഇതെല്ലാം കീർത്തനമാണ്. അപ്പൊ കീർത്തനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ റിലേറ്റ് ചെയ്ത് എന്തെല്ലാം പറയുന്നു, ശാസ്ത്രങ്ങളിലൂടെ ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നു. ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മൾ ഇപ്പൊ ഈണത്തില് പാട്ട് പാടുന്നതും ഇതെല്ലാം, പിന്നെ ഈ ശ്ലോക പാരായണം, ഇതൊക്കെ കീർത്തനത്തിൽ വരും.
നാമം ജപിക്കുന്നു, ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതെല്ലാം കീർത്തനമാണ് അല്ലെ? എല്ലാരും ആ ഒരു പാട്ട് രൂപത്തിൽ നാമം ജപിക്കാം, നമ്മള് നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കാം. ഇതെല്ലാം കീർത്തനത്തിൽ വരും. അപ്പോ ഇവിടെ പറയുന്നു, പ്രഭുപാദരെ തന്നെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഭക്തന്മാർക്ക് ഭഗവാനെ എനിക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ലല്ലോ, അങ്ങനെ ചിന്തിച്ച് അവര് വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? നമ്മൾ ഭക്തിയുത സേവനമായിട്ടുള്ള ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ ഇങ്ങനെ കീർത്തനം ചെയ്യുക, ഭഗവാനെ സ്മരിക്കുക, ഇതെല്ലാം, അല്ലെങ്കിൽ ഇതിൽ ഏതേലും ഒരെണ്ണം, ഇത് ചെയ്താൽ തീർച്ചയായിട്ടും എന്താണ്, നമ്മൾക്ക് ആ ഫലം കിട്ടും. എന്താണ് ഫലം? നമുക്ക് നേരിട്ട് ഭഗവാന്റെ അടുത്ത് ചെന്ന് നമുക്ക് പ്രേമപൂർവമായിട്ടുള്ള ഭക്തിയുത സേവനം, അതീന്ദ്രിയമായിട്ടുള്ള ആ പ്രേമത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും, ഭഗവാന്റെ കൂടെ സേവിക്കാൻ സാധിക്കും. അതിനുള്ള ഒരേ ഒരു വഴിയാണ് ഈ ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളത്. ഭഗവാന്റെ ഓരോ നാമം, കൃഷ്ണ രാമ, ഈ നാമം പറയുമ്പോൾ തന്നെ ആ ചുറ്റുമുള്ള ആ സറൗണ്ടിങ് അവിടെ ആത്മീയമായി മാറുകയാണ്. നമ്മൾ ആ കീർത്തനം ചൊല്ലുമ്പോൾ ആ സ്പേസ്, ആ കീർത്തനത്തിന്റെ ആ സൗണ്ട് വൈബ്രേഷൻ വരുന്നിടം എല്ലാം ആത്മീയമായി മാറുകയാണ്. അത്ര ശക്തിയാണ് ഭഗവാന്റെ നാമത്തിന്. പ്രത്യേകിച്ച് ഈ കലിയുഗത്തില് ഹരിനാമത്തില് എല്ലാ ശക്തിയും ഉൾക്കൊണ്ടാണ് നാമം വരുന്നത്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഭഗവാൻ ഉള്ള സ്ഥലങ്ങളെല്ലാം പവിത്രമാണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ അപരാധങ്ങളില്ലാതെ ഭഗവാനെ കീർത്തനം ചെയ്യുമ്പോൾ, നമുക്ക് അപരാധം എന്ന് പറയുമ്പോൾ ഇപ്പൊ നാമം ജപിക്കുമ്പോൾ തന്നെ 10 അപരാധങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അപരാധമൊന്നും ഇല്ലാതെ അത്രയും പ്രേമത്തോടു കൂടി നമ്മൾ ഭഗവാനെ കീർത്തനം ചെയ്താൽ തീർച്ചയായിട്ടും ഭഗവാനുമായിട്ടുള്ള ആ സംഘം നമുക്ക് ഉണ്ടാകും. ഭഗവാനെ സ്മരിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ അടുത്ത് നമ്മളുടെ ആ ഉദ്ദേശിച്ച ഫലം ലഭിക്കും. പക്ഷെ എങ്ങനെ? നമുക്ക് തോന്നിയ പോലെ കീർത്തനം ചെയ്യാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യും, എനിക്ക് തോന്നുന്ന പോലെ, എന്റെ മനസ്സ് പറയുന്ന ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, അങ്ങനെയാണോ? നമ്മൾ എങ്ങനെയാണ് ഭഗവാനിൽ തന്നെ നമ്മൾ ആ ഒരു നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ ആ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് കീർത്തനം ചൊല്ലുന്നതിന് അതിനൊരു തനിയെ ഒരു ഇത് തന്നെയാണ് മാതാജി വന്നിട്ട്. അതെങ്ങനെ അറിയാം നമുക്ക് എത്രമാത്രമാണ് നമ്മൾ അർപ്പിക്കുന്നത്? എന്താണ് ഈ അർപ്പിക്കുക എന്ന് പറയുന്നത്? അതൊക്കെ എങ്ങനെയാണ്? നമുക്ക് മനസ്സിൽ തോന്നുന്ന പോലെയാണോ ചെയ്യേണ്ടത്? മാതാജി, സ്വന്തം അനുഭവം കൊണ്ട് പറയുകയാണെങ്കിൽ ചില കീർത്തനങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് കണ്ണെന്ന് അറിയാതെ, അതായത് ഞാൻ അതിനകത്ത് അങ്ങനെ ലയിച്ചു പോകും. ചില കാര്യങ്ങൾ അതിനകത്ത് വർണ്ണിച്ചു വരുമ്പം അറിയാതെ കണ്ണെന്ന് വെള്ളം തന്നെ വന്നു പോകും. അപ്പൊ ആ സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഭഗവാനുമായിട്ട് അങ്ങനെ എന്റെ ഇതുമായിട്ട് കണക്റ്റഡ് ആകുന്നു കൂടുതലായിട്ടെന്നുള്ളത്. അത്രയൊക്കെ ഇപ്പൊ പറയാൻ അറിയുള്ളൂ മാതാജി. മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ഹരേ കൃഷ്ണ. അതെ. അപ്പം ഇപ്പം വത്സ മാതാജി പറഞ്ഞ കാര്യങ്ങൾ മാതാജിക്ക് ആ സെന്റിമെന്റിലാണ്, നമുക്ക് ആ വികാരങ്ങൾ വന്ന് മാതാജിക്ക് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ. പക്ഷെ അത് എത്ര നേരം ഉണ്ടാവും മാതാജി? ആ കീർത്തനം പാടാത്ത സമയത്ത് കാണോ? ഇല്ല മാതാജി, കീർത്തനം പാടാത്ത സമയത്തില്ല. ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഏറ്റവും വലിയൊരു കുഴപ്പം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഹലോ പറയുന്നത് അങ്ങ് മറന്നുപോയി. ഇപ്പം എടുത്ത ഉടനെ ആദ്യമേ പറയുന്ന ഹരേ കൃഷ്ണ. അപ്പം ചില ആളുകൾ വേറെ ഇതിലൊക്കെ ഉള്ളവരുണ്ട്, അവര് പെട്ടെന്ന് ചോദിക്കും എന്താ പറഞ്ഞേന്ന്. അപ്പൊ പറയില്ല ഹലോ എന്ന് പറയും. അത് വേറെ ഇതിലൊക്കെ ഉള്ളവരുണ്ട്. അത് അതിലോട്ട് അങ്ങനെ ആയി വരുന്നുണ്ട്. നല്ലതുപോലെ അറിയുന്നുണ്ട് മാതാജി അത്. ഹരേ കൃഷ്ണ മാതാജി. അതെ, ശരി തന്നെയാണ് മാതാജി. ഇപ്പൊ നമ്മൾ ഹലോ ഒന്നും പറയില്ല മാതാജി. ഞാനും ഹരേ കൃഷ്ണ എന്നേ പറയുള്ളൂ. എല്ലാവർക്കും ആർക്കായി കഴിഞ്ഞാൽ അതേ ആദ്യം വരൂ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അത് അപ്പൊ ആരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതന്നെ പറയും, ഹരേ കൃഷ്ണ എന്നങ്ങ് വന്നു പോകും മാതാജി. അവർക്ക് ഇഷ്ടമുണ്ടായി ഇഷ്ടമില്ലെങ്കിലും വേണ്ട, നമ്മൾ പറയും മാതാജി ഹരേ കൃഷ്ണ. അതാണ് പറയണം. നേദിക്കാനൊന്നും പറ്റാറില്ല മാതാജി. ഭഗവാനെ അങ്ങനെ നേദിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ എന്നാലും ശരി, എന്ത് ആഹാരം വന്നാലും അത് ഭഗവാനെ സ്മരിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്. അതൊക്കെ ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അതൊക്കെ അങ്ങനെ വന്നു കഴിഞ്ഞു. അതായത് ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഹരേ കൃഷ്ണ എന്നൊക്കെ പറയാൻ പഠിച്ചത് എവിടുന്നാ?
ഒക്കെ ഇവിടെ തന്നെ നമ്മള് പ്രഭുപാദയുടെ ഹരേ കൃഷ്ണ ഇവിടെ ആ ഗുരുക്കന്മാരെല്ലാം അതാണ് കിട്ടിയിട്ടല്ലേ അവിടെയാണ് നമ്മൾ പിന്നെ വരേണ്ടത്. അപ്പൊ പിന്നെ ആ നമ്മളിപ്പോ മാവില് ഇപ്പൊ ഈ ഹരേ കൃഷ്ണ ശ്ലോകം ഇപ്പൊ അവിടുന്ന് വരുന്നത്. ശ്ലോകം ചൊല്ലിയിട്ടുള്ള മാതാജി അവിടെ ഇതെല്ലാം കിട്ടിയതെല്ലാം ഇവിടുത്തെ ഒരൊറ്റ ഒരു ഭാഗ്യാണ് മാതാജി. തീർച്ചയായിട്ടും എന്താ പറയുന്നത് പിന്നെ അതാണ് പ്രഭുപാദ. അപ്പോ ഇവിടെ പറയുന്നത് നമ്മൾ ഈ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ഇതൊക്കെ കുറെ പേര് ഇപ്പൊ നമ്മുടെ ഈ ഇസ്കോണുമായിട്ട് കണക്ട് ചെയ്യാത്ത ആൾക്കാരും ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് എന്താ ഭാഗവത പാരായണം ചെയ്യുന്നുണ്ട്. അവരും ശ്രവണം അല്ലേ ചെയ്യുന്നത്. സപ്താഹം, ഭാഗവത സപ്താഹം ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ കീർത്തനം ചെയ്യുമല്ലേ. അപ്പൊ അവർക്കും ഇതേ ഫലം കിട്ടുമോ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മള് ഒരു ആചാര്യന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഡിസൈപ്ലിക് സക്സഷൻ, അതായത് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയുള്ള ഒരു ശുദ്ധ ഭക്തന്മാരുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചു വേണം ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം ചെയ്യാൻ. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ എനിക്കൊരു ഭാഗവതം കിട്ടി അതിലെ ശ്ലോകങ്ങൾ ഞാൻ ചൊല്ലാം എന്ന് പറഞ്ഞ് ചൊല്ലിയാൽ ആ എഫക്റ്റ് വരില്ല. അതാണ് അപരാധങ്ങളില്ലാതെ കറക്റ്റ് ആയിട്ട് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് നമ്മൾ ഇത് ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പോ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലായത്. ഒരുപാട് പേര് ഭാഗവത ശ്ലോക പാരായണം സപ്താഹത്തിലൊക്കെ പാരായണം ചെയ്തു, അതെല്ലാം കേൾക്കുന്നു. അവിടെ സപ്താഹത്തിൽ പാരായണം ചെയ്യുന്ന ആൾക്കാർ വരെ അവർക്ക് തന്നെ ഭഗവാന് രൂപമുണ്ടെന്നും അറിയില്ല. ബ്രഹ്മജ്യോതിയിൽ നിന്ന് ഒരു രൂപമെടുത്ത് വന്നു ഈ ലീലകൾ ആടി എന്നാണ് അവര് തന്നെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? അവരൊക്കെ അവ്യക്തിഗതവാദികളാണ്. അവരിൽ നിന്നാണ് നമ്മൾ ഇത് കേൾക്കുന്നത്. അങ്ങനെയുള്ളവരിൽ നിന്ന് കേട്ടാൽ ഈ എഫക്റ്റ് വരില്ല. നമ്മൾ എവിടെ പോവും? അങ്ങനെയുള്ളവരെ ഫോളോ ചെയ്താൽ എവിടെ വരെ എത്തത്തുള്ളൂ മാക്സിമം? ബ്രഹ്മലോകം വരയ്ക്കേ പോകും. ബ്രഹ്മജ്യോതിയിലെ ഭഗവാനുമായിട്ടുള്ള അതീന്ദ്രിയ ലീലകളില് പെടാനോ നമ്മളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ആചാര്യന്മാരുടെ മാർഗനിർദ്ദേശം പ്രകാരം നമ്മള് ആ ഗൈഡൻസ് നമുക്ക് വേണം. ആ പ്രോപ്പർ ഗൈഡൻസിലായിരിക്കണം നമ്മൾ ഈ ഭക്തിയുത സേവനം ചെയ്യാൻ. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ളപ്പോ, അതായത് നമുക്ക് ഇഷ്ടമുള്ളപ്പോ ആരതി ചെയ്യും, നമുക്ക് ഇഷ്ടമുള്ളപ്പോ ഭഗവാനെ എനിക്ക് വിശക്കുമ്പോ ഞാൻ നിവേദിക്കും, എന്നിട്ട് കഴിക്കും. അപ്പൊ അവിടെയൊന്നും നമുക്ക് ഭഗവാനുമായിട്ടുള്ള പ്രേമമില്ല. അതൊക്കെ നമ്മളുടെ കംഫോർട്ടബിൾ, നമ്മളുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. അങ്ങനെയല്ല. ഇതിനെല്ലാം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഭഗവാൻ എന്താണ് ഇഷ്ടമുള്ള ആഹാരം, ഭഗവാൻ എന്താണ് എപ്പോഴാണ് ഉറങ്ങുന്നത്, ഭഗവാൻ എപ്പോഴാണ് ആരതി ചെയ്യേണ്ടത്, ഇതിനെല്ലാം ഓരോ സമയമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പഞ്ചരാത്ര വിധി പ്രകാരം ക്ഷേത്രങ്ങളില് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള അവര് ശുദ്ധഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും വേണ്ട, ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാനോടുള്ള പ്രേമം മാത്രം. അന്യാഭിലാഷിതാ ശൂന്യം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഭഗവാൻ എന്താണോ സന്തോഷം തരുന്നത് അത് മാത്രം ചിന്തിക്കുന്നവരാണ്. അതേസമയം മറ്റുള്ള നമ്മൾ ഈ സപ്താഹത്തിലൊക്കെ ഉള്ളവരോ എത്ര രൂപ തരും, ആദ്യം പൈസ ചോദിച്ചിട്ടാണ് അവര് പാരായണത്തിന് പോകുന്നത്. അങ്ങനെ കാശ് വാങ്ങിച്ച് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് കേട്ട് നമ്മൾ കീർത്തനം ചെയ്താൽ ഈ പറഞ്ഞ റിസൾട്ട് ഒന്നും കിട്ടില്ല. നമ്മൾ ഇതെല്ലാം എങ്ങനെ ചെയ്യണം? ആ പരമ്പരയിൽ കൂടെ. ഇപ്പൊ ഇവിടെ ഉള്ള ഇപ്പൊ വിജയമാതാജിയും ലളിത മാതാജിക്കും ഒക്കെ ആ ഒരു അനുഗ്രഹം കിട്ടിയത് ശരിക്കും പ്രഭുപാദരുടെ അനുഗ്രഹമാണല്ലേ. കാരണം നമ്മളെല്ലാം ആ പ്രോപ്പർ ഗൈഡൻസിൽ പോവാണ്. ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം പോകുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഫലത്തിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പാതയിലാണ് നമ്മളിപ്പോ പോകുന്നത്. ഹരേ കൃഷ്ണ. ഹരി ബോൾ. അപ്പോ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും നമ്മളുടെ ഉള്ളിലെ നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം കത്തിച്ചു കളയാനുള്ള ശക്തിയുണ്ട് ഈ ഭക്തിയുത സേവനത്തിന്. കൂടാതെ നമുക്ക് ഇനി പാപം ചെയ്യാനുള്ള ആഗ്രഹത്തിനെയും എടുത്തു കളയാൻ സാധിക്കും. ഇപ്പൊ മറ്റുള്ള ആരാധന, പള്ളിയിൽ പോകുന്ന ആൾക്കാരെങ്ങനെയാണ്? അവര് ഞായറാഴ്ച പള്ളിയിൽ പോകും, എന്നിട്ട് പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് എന്ത് ചെയ്യും? കുമ്പസരിക്കും. കുമ്പസരിക്കുമ്പോ എന്താണ്? കുമ്പസരിച്ചു കഴിഞ്ഞാൽ ആ പാപങ്ങളെല്ലാം മാറുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ പോയി കുമ്പസരിച്ചു, ഞായറാഴ്ച കുമ്പസരിച്ചു, പിന്നെ തിങ്കൾ തൊട്ട് ശനി വരെ എന്താണ് ചെയ്യുന്നത്? എല്ലാ പാപങ്ങളും വീണ്ടും ചെയ്യും. വീണ്ടും ഞായറാഴ്ച പോയി കുമ്പസരിക്കും. അങ്ങനെ ചെയ്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇതിനെ നമ്മൾ ഉപദേശാമൃതത്തിൽ പറയും, എന്തിനെയാണ് ഉപമിച്ചിരിക്കുന്നത്? ഒരു മൃഗവുമായിട്ട് ആന കുളിക്കുന്നത് പോലല്ലേ. ആന എങ്ങനെയാണ്? ആദ്യം പോയി എല്ലാം കുളിച്ച് വൃത്തിയാവും, എന്നിട്ട് വീണ്ടും വന്ന് മണലെല്ലാം ശരീരത്തിൽ വാരി മണ്ണ് കരിയേറി.
അതുപോലെ അതേപോലെ അല്ല ഇത് ചെയ്യേണ്ടത്. ഇതെന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മളിപ്പോ ഇന്ന് ഞാൻ പാപമൊക്കെ ചെയ്തു, പാപം കത്തിച്ചു കളയാനോ കുറച്ച് നാമം ജപിക്കുകയും കീർത്തനം ചെയ്യുകയും ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയാൽ മതിയല്ലോ, എന്നിട്ട് പാപം ചെയ്യും. അങ്ങനെയല്ല, അതല്ല ചെയ്യേണ്ടത്. നമ്മള് ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനായിട്ടാണ് നോക്കേണ്ടത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഈ തന്നിട്ടുള്ള ആചാര്യന്മാര് തന്നിട്ടുള്ള ഈ പ്രക്രിയ, ഭക്തിയുത സേവനം, നാമജപം, അത് നമ്മളുടെ ഉള്ളിലെ ആഗ്രഹത്തിനെ പോലും വേരോടെ വലിച്ചെറിയുന്നതാണ്. നമുക്ക് അങ്ങനെ തോന്നുക പോലും ഇല്ല, പാപം ചെയ്യാനായിട്ട് തോന്നുക പോലും ഇല്ല. ഇപ്പോ അതിന് ഉദാഹരണം ഇപ്പോ ഈ ക്ലാസ്സിൽ ഇരിക്കുന്ന എത്ര മാതാജിമാരല്ലേ, പ്രഭുക്കന്മാരും ഒക്കെ. നമ്മള് നേരത്തെ എങ്ങനെയായിരുന്നു ഈ ഇസ്കോൺ ഈ ക്ലാസ് 18 ഡേയ്സ് ഭഗവത്ഗീത ക്ലാസ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞ് നമ്മൾ ലെവൽ 1 കഴിഞ്ഞു, ലെവൽ 2 കഴിഞ്ഞു, ലെവൽ 3 കഴിഞ്ഞു, ഭക്തിശാസ്ത്രം ഒക്കെ എത്തി നിന്നപ്പോൾ നമ്മൾ എങ്ങനെയായിരുന്നു, ആ ഒരു മാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമുക്കിപ്പോ അത് ചെയ്യാൻ പോലും തോന്നുകയില്ല. കാരണം അത് ആ പ്രക്രിയ അത്രയും ശക്തമായിട്ടുള്ള പ്രോസസ് ആണ് ഈ ഡിവോഷണൽ സർവീസിലൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഉള്ളിനെ ശുദ്ധീകരിക്കുകയാണ്. ആ ശുദ്ധീകരണം കാരണം നമുക്ക് പാപം പോലും ചെയ്യാൻ തോന്നുകയില്ല. അപ്പോ ഭക്തിയുത സേവനത്തിലൂടെ, അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്, ഈ ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ, ഇതിലെല്ലാം കൂടെ നമ്മളുടെ എല്ലാ പാപത്തിനെയും പാപഫലങ്ങളെ ഇവിടെ പറയുന്നുണ്ട്, പാപഫലങ്ങളെയെല്ലാം ഉടൻ പവിത്രീകരിക്കാൻ കഴിയും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുമ്പോൾ, ഭഗവാനെ സ്മരിക്കുമ്പോൾ, ഭഗവാനെ ഗുണവർണ്ണനകൾ ശ്രവിക്കുമ്പോൾ, കീർത്തനം ചെയ്യുമ്പോൾ, ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക്, ആരാധനയ്ക്ക്, ഇതിനെല്ലാം നമ്മുടെ പാപങ്ങളെയെല്ലാം, എത്ര ജന്മങ്ങൾ ചെയ്ത പാപങ്ങൾ, കോടിക്കണക്കിന് ജന്മങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങളുമായിട്ടാണ് നമ്മൾ വിചാരിക്കും, നമ്മൾ സാധാരണ പറയാറുണ്ട്, ഞാൻ വെറും കൈയോടെ ജനിച്ചു എന്ന് പറയും അല്ലെ, ജനിച്ചപ്പോ എന്റെ കയ്യിൽ ഒന്നുമില്ല, മരിക്കുമ്പോഴും ഞാൻ ഒന്നും ഇല്ലാതാ പോകുന്നതെന്ന്. പക്ഷെ അല്ല, ജനിക്കുമ്പോ പല പല ജന്മങ്ങളിലുള്ള പാപവും പുണ്യവും കർമ്മങ്ങളും ഒരു ബാഗായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. അതാണ് നമ്മളെ ജാതകത്തില് ഓരോ ആ ഫലത്തിന്റെ സമയമാകുമ്പോ നമുക്ക് ദുഃഖവും സുഖവും സന്തോഷവും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ ജാതകം നോക്കുമ്പോൾ പറയത്തില്ലേ, ഇത്രയും നാള് നമുക്ക് ശനിദശയാണ്, ഇന്ന അങ്ങോട്ട് ഗജകേസരി യോഗമാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ പുണ്യം ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്ന സമയം, പാപം ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്ന സമയം. അപ്പൊ ഇങ്ങനെ കുറെ കർമ്മഫലങ്ങളുമായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ഇതെല്ലാം പവിത്രീകരിക്കാൻ കഴിയും ഭഗവാനെ ഈ ഭക്തിയുത സേവനത്തിലൂടെ. അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ വിചക്ഷണ യച്ചരണോപസാദനാത് സംഘം വ്യുതസ്യോഭയതോന്തരാത്മനാ പിന്ദന്തി ബ്രഹ്മഗതിം ഗതക്ലമാ തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവമംഗളകരനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും സാദരം പ്രണമിക്കുന്നു. അതീവ ബുദ്ധിശാലികൾ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നത് വഴി മാത്രം ഭാവിയിലെയും വർത്തമാനത്തിലെയും അസ്തിത്വങ്ങളിലെ എല്ലാ അസ്തിത്വങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. അനന്തരം അനായാസേന ആത്മീയ അസ്തിത്വത്തിലേക്ക് മുന്നേറുന്നു. ആത്മീയ അസ്തിത്വത്തിലേക്ക് മുന്നേറുന്നു. ആത്മീയ അസ്തിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മീയ അസ്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മളും ഭഗവാനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അത് മറന്നിട്ടാണ് നമ്മളിവിടെ വന്നത്. ആ ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കും. 5 രസത്തിൽ ഏതോ ഒരു രസത്തിൽ ഭഗവാനെ സേവ ചെയ്തുകൊണ്ടിരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഭഗവാനിൽ നിന്ന് വേർപെടാൻ ആഗ്രഹിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് ആസ്വദിക്കണമെന്ന ആഗ്രഹം വന്നുകൊണ്ട് നമ്മളിവിടെ വന്നതാണ്. ഇനി ഈ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ തിരിച്ചു പോകാൻ സാധിക്കൂ. അപ്പോൾ അബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? അദ്ദേഹത്തിനെ ശരണം പ്രാപിക്കും. അങ്ങനെ ശരണം പ്രാപിച്ചാൽ നമുക്ക് ഈ പാപപരമായിട്ടുള്ള ഈ ലോകത്തിൽ നിന്ന് മുക്തി ലഭിച്ച് തിരിച്ച് നമുക്ക് ഭഗവത് ധാമത്തിൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ശരണം പ്രാപിക്കുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കും. അർജുനൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചു. ഭഗവത്ഗീതയുടെ അവസാനത്തെ ആ ശ്ലോകം 18.66, ഏറ്റവും അവസാനത്തെ അല്ല, ലാസ്റ്റ് ചാപ്റ്ററിൽ
ഭഗവാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? കർമ്മയോഗം പറഞ്ഞു, ജ്ഞാനയോഗം പറഞ്ഞു, ധ്യാനയോഗം പറയുന്നു, അഷ്ടാംഗയോഗം പറയുന്നു, ഇതെല്ലാം ഭക്തിയോഗം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം ഭഗവാൻ എന്താണ് പറയുന്നത്? ഹേ അർജുന, സ്വ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. അഹം ത്വാം സർവ പാപേഭ്യോ, നിന്റെ എല്ലാ പാപ പ്രതികരണങ്ങളെയും നശിപ്പിച്ച് ഞാൻ നിന്നെ സംരക്ഷിക്കാൻ, ഞാൻ നിനക്ക് മോക്ഷയിഷ്യാമി മാ സുജ, തീർച്ചയായിട്ടും നിനക്ക് ഞാൻ മോക്ഷം തരും, നീ ഭയപ്പെടേണ്ട അർജുന. അപ്പൊ എല്ലാം ഉപേക്ഷിച്ച് എന്നിൽ മാത്രം ശരണം പ്രാപിക്കുക. ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എന്തായിരിക്കും എടുക്കുക? ഇതായിരിക്കും എടുക്കുക. അതാണ് ഭഗവത്ഗീത ഒരുപാട് നമുക്ക് ചോയ്സ് തരുന്നുണ്ട് ഭഗവത്ഗീത. നിങ്ങൾക്ക് കർമ്മയോഗം വേണമെങ്കിൽ കർമ്മയോഗം ചെയ്യാം, ധ്യാനം ചെയ്യാം, ജ്ഞാനം ചെയ്യാം, ഭക്തിയോഗയുണ്ട്, ഭക്തി വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അവസാനം പറയുന്നത് ഇതൊന്നും ചെയ്യണ്ട, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ, ഞാൻ നിനക്ക് മുക്തി തരാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തി എന്തെടുക്കും? ഈ മാമേകം ശരണം വ്രജ, അതാണ് ആ ഭഗവാനെ മനസ്സിലാക്കും. ഈ ഭഗവാനെ മനസ്സിലാക്കുന്ന വഴി നമുക്ക് തിരിച്ച് ഭഗവാന്റെ ആയിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ച് ഭഗവാനെ സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം. അത് ഭഗവാന്റെ പ്രേമം വളർത്തുന്ന ഒരു പ്രോസസ്സാണ് ഭക്തിയുത സേവനം. അല്ലാതെ കർമ്മയോഗ, ജ്ഞാനയോഗ, ധ്യാനയോഗ ഒക്കെ ആണെങ്കിൽ അവസാനം അത് എത്തും. പക്ഷെ അതെന്താണ്? വളരെ ദുർഘടമായിട്ടുള്ള ഒരു പാതയാണ്. ഇപ്പൊ വർണ്ണാശ്രമധർമ്മം, സന്യാസധർമ്മം, യതിധർമ്മ, അങ്ങനെ കുറെ ധർമ്മങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഉപേക്ഷിച്ച് ഇതെല്ലാം ചെയ്താലും എന്നെ ശരണം പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും വെറുതെയാണ്. ഞാൻ വർണ്ണാശ്രമം ഒക്കെ നന്നായിട്ട് പാലിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കിയാ ബ്രാഹ്മൺ ഫാമിലിയിലുള്ള ആൾക്കാർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അവർ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ അവര് ഭഗവാൻ ആരാന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. അവരെ ഒരുപാട് ദേവി ആരാധന, ഇപ്പൊ അഗ്നിദേവനെ, ഒരുപാട് ഡെമിഗോഡ് വർഷിപ്പ് അവർ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇവര് അതിലുള്ള ഒരു ദൈവം ആണ് കൃഷ്ണനെ അറിയൂ, പരമദിവ്യോത്തമ പുരുഷനാണ് കൃഷ്ണൻ എന്ന് അവരറിയില്ല. പക്ഷെ അവർ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻ ചെയ്യുന്നു. അങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ? അതാണ് ഭഗവാൻ പറയുന്നത്. ഇത് എന്നെ ശരണം പ്രാപിക്കാതെ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഭഗവാനോടുള്ള ആ പ്രേമം വർദ്ധിക്കത്തില്ല. കൂടാതെ ഭഗവാന്റെ ആ വേദങ്ങളുടെ സത്ത മനസ്സിലാക്കിയിട്ടില്ല അവർ. ഇങ്ങനെ വർണ്ണാശ്രമ ധർമ്മം മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാര്, ഞാൻ സന്യാസിയാണ് അതുകൊണ്ട് സന്യാസത്തിന്റെ ധർമ്മം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ എന്തൊക്കെയാണെങ്കിലും അവിടെ ഭഗവാന്റെ ഒരു അംശം അവർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണെന്നും എല്ലാത്തിലും അറിയേണ്ടത് ഭഗവാൻ കൃഷ്ണനെയാണെന്നും ഇതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്. അത് നമുക്ക് ആ ഒരു ഫൈനൽ റിസൾട്ടിൽ നമ്മൾ എത്തിക്കില്ല. കുറെ പുണ്യം നമുക്ക് കിട്ടും കുറെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട്. പക്ഷെ നമുക്ക് ഭഗവാനുമായിട്ടുള്ള പ്രേമം വളരത്തുമില്ല. ഭഗവാന്റെ അടുത്ത് പോയി സേവനം ചെയ്യാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ശുകദേവ ഗോസ്വാമി നമുക്ക് പറയുന്നുണ്ട്, ആ ബ്രഹ്മഗതി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവന്റെ ഏറ്റവും പരമമായ പെർഫെക്ഷൻ ആണ്. പെർഫെക്ഷൻ ഓഫ് ഹ്യൂമൻ ലൈഫ് എന്ന് പറയും. ആ ഒരു പരമഗതിയിൽ എത്തുക എന്ന് പറഞ്ഞാൽ, ആ ബ്രഹ്മഗതിയിൽ എത്തണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ നമ്മൾ എവിടെ പോവും? ആത്മീയ ലോകത്ത് ഭഗവാന്റെ കൂടെ പോയി നമുക്ക് താമസിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. എന്താണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ? യത് കീർത്തനം, യത് സ്മരണം, യദീക്ഷണം, യദ്വന്ദനം, ശ്രവണം, യദർശനം. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഗുണവർണ്ണനം, സ്മരണത്തിന്, ദർശനത്തിന്, ശ്രവണത്തിന്, പ്രാർത്ഥനകൾക്ക്, ആരാധനയ്ക്ക്, അങ്ങനെ എല്ലാം ചെയ്താൽ മാത്രമേ ആ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഏറ്റവും ഉയർന്ന ആ സ്ഥിതിയിലേക്ക് എത്താൻ സാധിക്കും. അല്ലാതെ നമ്മളിപ്പോ കർമ്മകാണ്ഡത്തിൽ പോയി, ജ്ഞാനകാണ്ഡത്തിൽ പോയി യോഗാഭ്യാസം ഒക്കെ ചെയ്താല് ഒന്നും നമുക്കിത് ഇതൊക്കെ വെറുതെ നമ്മൾ കുറെ എന്തൊക്കെയോ ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന് ഭഗവാനെ കിട്ടാനുള്ള ഒരു ഫലവും കിട്ടില്ല. പക്ഷെ നമ്മൾ ഈ ഭക്തിയുത സേവനം ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടു കൂടി നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പ്രയാസവും കൂടാതെ
നമുക്ക് ആ പെർഫെക്ഷനിൽ എത്താൻ സാധിക്കും. അങ്ങനെ ആണ് ശുകദേവ ഗോസ്വാമി നമുക്കിവിടെ ഓരോ പ്രാർത്ഥനയിലൂടെ വെളിവാക്കി തരികയാണ്. വീണ്ടും വീണ്ടും അപ്പൊ പ്രഭുപാദർ എല്ലാ പർപ്പോട്ടിലും വീണ്ടും വീണ്ടും സ്ട്രെസ് ചെയ്യാണ് ഭക്തിയുത സേവനം, ശ്രവണം, കീർത്തനം. എങ്ങനെ? ഗുരുവിൽ കൂടെ, ആത്മീയ ഗുരുവിൽ കൂടെ നിർദ്ദേശപ്രകാരം ചെയ്യൂ. ബാക്കി എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. എല്ലാ പർപ്പോട്ടിലും ഇപ്പൊ കർമ്മകാണ്ഡ ഭഗവാൻ ഭഗവത്ഗീതയിൽ കർമ്മകാണ്ഡയെ കുറിച്ച് പറയുമ്പോഴും ഇപ്പൊ കർമ്മയോഗയെ കുറിച്ചൊക്കെ പറയുമ്പോഴും പർപ്പോട്ടിൽ പറയുന്നുണ്ട് ഭക്തിയോഗയാണ് ഏറ്റവും ഉയർന്നത്, ഭക്തിയോഗയാണ് ഏറ്റവും എളുപ്പം, നമ്മൾ ഭക്തിയോഗ ചെയ്താൽ മതി എന്ന് പ്രഭുപാദർ എല്ലായിടത്തും പറയുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ എല്ലാം ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് എന്താണ് കൺക്ലൂഷൻ എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമുക്ക് 17ഉം 18ഉം കൂടെ ഇന്ന് നോക്കാം. അടുത്ത ശ്ലോകം 17. തപസ്വിനോ ദാനപരാ യശസ്വിനോ മനസ്വിനോ മന്ത്രവിദ സുമംഗള ക്ഷേമം ന വിന്ദന്തി വിനായ ദർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. സർവമംഗളകരനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ വീണ്ടും വീണ്ടും സാദരം പ്രണമിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ തപസ്വികൾക്കും മഹാദാനധർമ്മികൾക്കും യശസ്വികൾക്കും മഹാതാത്വികർക്കും യോഗികൾക്കും വേദമന്ത്രങ്ങളിൽ നിപുണർക്കും വേദതത്വങ്ങളെ കണിശമായി അനുവർത്തിക്കുന്നവർക്കും അവരുടെ അവണ്ണം ശ്രേഷ്ഠമായ ഗുണങ്ങളെ ഭഗവത് സേവനത്തിനായി സമർപ്പിക്കാത്ത പക്ഷം യാതൊരുവിധ അഭികാമ്യമായ ഫലവും പ്രാപ്തമാക്കാൻ സാധ്യമല്ല. അപ്പൊ ഇതാണ് നമ്മള് ഒരു പ്രധാനപ്പെട്ട ശ്ലോകം ഇവിടെ ശുകദേവ ഗോസ്വാമി നമുക്ക് വ്യക്തമായിട്ട് പറയാണ്, അല്ലെ? ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതൊന്നും ഈ അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാൻ സാധിക്കില്ല. നമ്മുടെ അഭികാമ്യമായ ഫലം എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ആ ഒരു ഫലം എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമുക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ ഫലം എന്താണത്? ഭഗവാന്റെ അടുക്കിലോട്ട് ഇനിയൊരു ജനന മരണങ്ങളില്ലാതെ ഭഗവത് ധാമത്തിൽ എത്തണമെന്നുള്ളത്. ഭഗവത് ധാമത്തിൽ എത്തിയിട്ട് എന്ത് ചെയ്യും? ഭഗവാന് സേവനകൾ ചെയ്തുകൊണ്ട് അവിടെ ഭഗവാന്റെ കൂടെ തന്നെ ഇരിക്കണം. അതെ അതെ, ഭഗവാന് ആയിട്ട് നമ്മൾ ആ ബന്ധം പുനഃസ്ഥാപിച്ച് ഭഗവാന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അവിടെ പോയിട്ട് അതീന്ദ്രിയമായിട്ട് ജന്മമരണമില്ലാതെ ഇനി തിരിച്ചുവരവില്ലാതെ എന്നും ഭഗവാന് സേവനം ചെയ്യാം. ഈ ഫലം ഈ പറയുന്ന ദാനം ചെയ്താല്, തപസ് ചെയ്താല്, മഹാതാത്വികർ, യോഗികൾ, വേദമന്ത്രങ്ങളിൽ നിപുണരായാല്, ചിലരൊക്കെ മന്ത്രം ജപിക്കുമ്പോൾ ഭയങ്കര സ്പഷ്ടമായിട്ടാണ് അവരുടെ ആ മന്ത്രധ്വനി കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത് അത് ഭഗവാനെ അറിയാതെ, ഭഗവാന് സമർപ്പിക്കാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എത്ര വലിയ ചില മിസ്റ്റിക് യോഗികളുണ്ട്, അഷ്ടസിദ്ധികളൊക്കെ ഉള്ള യോഗികൾ. അവരെയൊക്കെ കാണുമ്പോൾ ഒന്നും അറിയാത്ത സാധാരണ ആൾക്കാർ വിചാരിക്കും ഇവരൊക്കെ വലിയ ദൈവത്തിനെ അറിഞ്ഞ ആൾക്കാരാണ് എന്ന് ചിന്തിക്കും. പക്ഷെ ഈ ഭഗവാന് സമർപ്പിക്കാതെ എന്തൊക്കെ ചെയ്താലും അതെല്ലാം എന്താണ്? അതിലൊന്നും ഒരു കാര്യമില്ല. യാതൊരു വിധ അഭികാമ്യമായ ഫലവും പ്രാപ്തമാക്കാൻ സാധിക്കില്ല എന്ന് പറയും. അപ്പൊ ഇവിടെ ചിലര് പറയും ദാനം ചെയ്യുക അതാണ് ഏറ്റവും നല്ലത്. ചിലര് രാജ്യത്തിന് വേണ്ടി ഞാൻ എന്റെ ജീവിതം സമർപ്പിക്കുന്നു, അല്ലെ ഞാൻ സാമൂഹ്യ സേവനമാണ് എന്റെ ജീവിതം, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക. നമ്മള് കുറെ ആൾക്കാര്, കുറച്ച് സത്വഗുണത്തിലുള്ള ആൾക്കാർ അങ്ങനെ ചിന്തിക്കുക. അതാണ് നമ്മൾ എല്ലാവർക്കും നല്ലത് ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം, മരിക്കുമ്പോ എല്ലാം അങ്ങ് കഴിയും, ഇത്രയേ ഉള്ളൂ അവരെ സംബന്ധിച്ച്. പക്ഷെ ആർക്കും ഒരു ദ്രോഹം ചെയ്യത്തില്ല, എല്ലാരെയും സഹായിക്കും, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ഒന്നും പ്രതീക്ഷിക്കാതായിരിക്കും അവര് ചെയ്യുന്നത്. അവര് അപ്പൊ നമ്മൾ ബാക്കിയുള്ളവർ ചോദിക്കും എത്ര നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. ശരിയാണ്, അവര് കുറച്ച് സത്വഗുണമൊക്കെ ഉള്ള, ആരെയും ദ്രോഹിക്കാത്ത, ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ സാധാരണ സമൂഹത്തിന് അവരാണ് ഉയർന്ന വ്യക്തി. പക്ഷേ ഇവിടെ ശുകദേവ ഗോസ്വാമി പ്രാർത്ഥനയെ കൂടെ വ്യക്തമാക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്നു. കാരണം ഈ ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ ഒരാളെ സഹായിച്ചു, കുറെ ആൾക്കാർ നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞു, അവിടെയും നമ്മളൊരു ഇന്ദ്രിയ സംതൃപ്തിയാണ്, അല്ലെ? ഒരാള് നമ്മളെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ നമുക്ക് നല്ലൊരു സുഖം തോന്നും. എന്നെ കുറെ പേരൊക്കെ പുകഴ്ത്തി പറഞ്ഞല്ലോ, അവിടെ നമ്മളൊരു ഇന്ദ്രിയ സംതൃപ്തിയാണ്, നമുക്ക് ആ ഒരു സന്തോഷം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഒരാളെ സഹായിക്കുമ്പോ, ഞാൻ ആ ഒരു വ്യക്തിയെ ആ സമയത്ത് ഞാൻ ഹെൽപ്പ് ചെയ്തു,
അപ്പൊ നമുക്കൊരു ആത്മസംതൃപ്തി കിട്ടും. അവിടെ എല്ലാം എന്റെ സംതൃപ്തി, എന്റെ സന്തോഷം, എന്റെ ഇന്ദ്രിയങ്ങൾ അത് മാത്രമേ അവര് ചിന്തിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മാറി ചിന്തിച്ചാൽ എന്റെ സംതൃപ്തി, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇതെല്ലാം സാക്രിഫൈസ് ചെയ്തു എന്റെ ഫാമിലിക്ക്, എന്റെ കുടുംബത്തിന് ഞാൻ ഇതെല്ലാം ചെയ്തു. അല്ലെ ചിലര് എന്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ എല്ലാം ഉപേക്ഷിച്ചു, ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടിയാണ് ചെയ്തതെന്ന് പറയുന്നു. ചില ആൾക്കാര് ആ പാവങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാം ഉപേക്ഷിച്ചു, അവരെ പക്ഷെ അവരെയും എന്താണ് ചെയ്യുന്നത്? നമ്മളൊരു ദാനം ചെയ്യുവാണെങ്കിൽ, നമ്മൾ ഒരാൾക്ക് കുറച്ച് പൈസ കൊടുത്തു, ദാനം കൊടുത്തു, ഈ പൈസ വെച്ച് ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്? അവര് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോ പ്രഭുപാദർ ഇത് പറയുന്നുണ്ട്, ഇതെല്ലാം സെൽഫിഷ്നെസ് തന്നെയാണ്, ഇതെല്ലാം സ്വാർത്ഥതയാണ്. ഒരു എക്സ്റ്റെൻഡഡ് സെൽഫിഷ്നെസ് എന്ന് പറയും. അതായത് ഒരു വേറൊരു രീതിയിലുള്ള ഒരു സ്വാർത്ഥത തന്നെയാണ്. മറ്റുള്ളവരെ നമ്മൾ ദാനം ചെയ്ത് സഹായിച്ചാൽ അവരും അവിടെ ഇന്ദ്രിയ സംതൃപ്തിയാണ്, നമ്മളും മെന്റലി കുറച്ച് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നു. എല്ലാം ഇന്ദ്രിയ സംതൃപ്തി മാത്രമേ ഉള്ളൂ. ഈ ഇന്ദ്രിയ സംതൃപ്തി കൊണ്ട് എന്ത് പ്രയോജനം? അവരെ മറ്റുള്ളവർക്കും പ്രയോജനമില്ല. കാരണം അവര് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ഒരാളെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ആ സഹായം ഭഗവാനെ സമർപ്പിക്കാത്ത സഹായമാണെന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിന് തന്നെ ശരിക്കും ദോഷമാണ്. ഭൗതികമായിട്ടുള്ള കണ്ണിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവത്തില്ല. ആത്മീയമായിട്ട് നമുക്ക് ആത്മീയ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് ഒരു പ്രയോജനവും നമ്മൾ ചെയ്യുന്നില്ല. അവരെ വീണ്ടും ഇപ്പൊ അവർക്കൊരു ഇന്ദ്രിയ സുഖം നമ്മൾ കൊടുത്തു, നമ്മളൊരു നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ആഹാരം വാങ്ങിച്ചു കൊടുത്താലോ അവരുടെ ആ ഇന്ദ്രിയ സംതൃപ്തി നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷെ അവർക്ക് എന്ത് പ്രയോജനമാണ്? വീണ്ടും അവർ ജനിക്കുകയും ചെയ്യും, കർമ്മഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യണം, അവർക്ക് മരിക്കുകയും വേണം. ആ ജനന മരണ ചക്രത്തിൽ വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ പ്രഭുപാദർ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും സമൂഹത്തിന് തന്നെ ദോഷകരമാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാൻ എന്താണോ സന്തോഷം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാന് സന്തോഷം, ഇവരെല്ലാരും എൻ്റെ അടുത്ത് വരാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ തന്നെ കിടക്കാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മൾ ദാനം കൊടുക്കണമെങ്കിൽ എങ്ങനെ ദാനം ചെയ്യണം? ഇപ്പൊ ഫുഡ് കൊടുക്കുവാണെങ്കിൽ ഭഗവത് പ്രസാദമായിട്ട് കൊടുക്കും, ഭഗവാന് സമർപ്പിച്ചതായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ഏറ്റവും വലിയ ദാനം ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ മന്ത്രം അവരെ കൊണ്ട് ജപിപ്പിക്കുക, ഭഗവത്ഗീത ദാനം കൊടുക്കുക, ഇതാണ് ഉയർന്ന ദാനം. ഇപ്പൊ ചിലര് ചോദിക്കും, ഭഗവത്ഗീത കൊണ്ടാൽ എന്റെ വിശപ്പ് മാറുമോ? ഈ ഭഗവത്ഗീത വീട്ടിൽ വെച്ചാല് എന്റെ ദാരിദ്ര്യം മാറുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും അവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറിയ അവരുടെ ഉള്ള് ശുദ്ധീകരിക്കപ്പെടും. ആ ഒരു ഭഗവത്ഗീത അവര് വായിക്കണില്ല, ജസ്റ്റ് തൊട്ടാൽ മതി, അവിടെ തൊട്ട് അവര് ശുദ്ധീകരണ പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അത് കുറച്ച് സമയം കഴിയുമ്പോൾ, അത് ഒരു സമയം, ഓരോരുത്തർക്കും ഓരോ സമയം, ആ ഒരു സമയമാകുമ്പോൾ തീർച്ചയായിട്ടും അവർ ഈ പാതയിലേക്ക് വരും. അവരുടെ കുറെ പാവങ്ങൾ അതിലൂടെ മാറി, അവരാ കറക്റ്റ് പ്രോസസ്സിൽ ആ പാതയിൽ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ടൊന്ന് യാത്ര ചെയ്യണം, ആ യാത്ര തുടങ്ങാൻ ഒരു കാലം എടുക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ചിന്തിക്കല്ലേ നമ്മൾ ഭഗവത്ഗീത ദാനം ചെയ്തു, അവര് വായിക്കണില്ല, വെറുതെ ഷെൽഫിൽ വെച്ചിരിക്കുകയാണ് എന്നാണെങ്കിലും എപ്പോഴാണെങ്കിലും ആ കുടുംബത്തിലുള്ള ഒരാളെങ്കിലും അത് വായിച്ച് അവർക്ക് പ്രയോജനപ്പെടും. ആ കുടുംബത്തിലുള്ള ഒരാൾക്ക് പ്രയോജനപ്പെട്ടാൽ പയ്യെ പയ്യെ ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ള മെമ്പേഴ്സും പയ്യെ പയ്യെ വരും. ആദ്യമൊക്കെ ബുദ്ധിമുട്ട് കാണും, പെട്ടെന്നാലും വരില്ല, എങ്കിലും സമയമെടുത്ത് അവരും ഈ ഒരു പ്രോസസ്സിലേക്ക് വരും. അപ്പൊ പ്രഭുപാദർ ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ സേവനം ചെയ്താലും അത് ഭഗവാന് സമർപ്പിക്കാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പ്രയോജനവും വരുന്നില്ല. അപ്പം ബാക്കിയുള്ളതൊക്കെ എന്താണ്? മൃഗങ്ങളെ പോലെ നമ്മളും ചെയ്യുന്നു എന്ന് മാത്രം. ആഹാര നിദ്ര ഭയമൈഥുനം അല്ലേ? ആഹാരം കഴിക്കുക, ഉറങ്ങുക, റീപ്രൊഡ്യൂസ് ചെയ്യുക, പിന്നെന്താണ്? ഫൈറ്റ് ചെയ്യുക, ഡിഫെൻഡ് ചെയ്യുക. ഈറ്റിംഗ്, സ്ലീപ്പിംഗ്, മെയ്റ്റിംഗ്, ഡിഫെൻഡിങ്, ഇതാണ് പറയുന്നത്. നമ്മൾ ആഹാര നിദ്ര ഭയം മൈഥുനം, ഈ 4 കാര്യങ്ങൾ മൃഗങ്ങളും ചെയ്യുന്നുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറെ ചാരിറ്റി ചെയ്തു, കുറെ ഹോസ്പിറ്റല് പണിതു, നമ്മൾ ഒരു ചാക്ക് അരി കൊടുത്തു എന്നെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്താൽ തീർച്ചയായിട്ടും അത് പ്രയോജനകരമാണ്. അല്ലാതെ നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും എന്താണ്? വീണ്ടും അത് ബന്ധനസ്ഥരാക്കുവാണ്, വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയേ ഉള്ളൂ, അല്ലാതെ അതിൽ നിന്ന് മുക്തി നമുക്ക് ലഭിക്കില്ല.
അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകമുണ്ട് 9.27 യത് കരോഷി യത് അശ്നാസി യത് ജുഹോസി ദദാസി യത്. അല്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നു അതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മൾ ചെയ്യുന്ന തപശ്ചര്യ, നമ്മൾ ചെയ്യുന്ന ദാനം, നമ്മൾ ചെയ്യുന്ന കർമ്മം എല്ലാം എല്ലാം ഭഗവാനായിട്ട് സമർപ്പിച്ച് ചെയ്യുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ആ ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഈ ദൈവവിശ്വാസമില്ലാതെ ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയെല്ലാം എത്ര വലിയ വിദ്യാഭ്യാസം നേടിയിട്ടും എന്താണ്, സമൂഹത്തിന് തന്നെ ഒരു ദ്രോഹമാണ് ചെയ്യുന്നത്. വലിയ വലിയ ടെക്നോളജി ഒക്കെ കണ്ടുപിടിക്കുന്നു. ഇപ്പൊ തന്നെ മൊബൈൽ വന്നതിന് ശേഷം കുട്ടികളുടെ അവസ്ഥ എന്താണ്? ഫുൾ ടൈം അതിലാണ്, അല്ലെ? അവർക്ക് കൂടാതെ അറ്റൻഷൻ സ്പാൻ കുറയുകയാണ്. എല്ലാം അപ്പം വേണം, അപ്പം കാര്യങ്ങൾ നടക്കണം. എന്തേലും താമസിച്ച ഒരു ക്ഷമയില്ല, ദേഷ്യം. അവർക്ക് കൂടാതെ അവരുടെ പഠിത്തത്തിനെയോ എല്ലാത്തിനെയും ബാധിക്കുകയാണ്. ഇപ്പൊ ടെക്നോളജി ഉയർന്നു എന്ന് പറഞ്ഞ് കൂടുതൽ ഡിപ്രഷനും സ്ട്രെസ്സും സൂയിസൈഡ് റേറ്റും എല്ലാം കൂടി വരികയാണ്. സമാധാനം ഇല്ല, സന്തോഷം ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഈ കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ പുരോഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികളുടെ സ്വഭാവം നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരുപാട് വ്യത്യാസമാണ്. കാരണം അവര് ജനിക്കുമ്പോഴേ മൊബൈലിലാണ് അവര് പോകുന്നത്. അതിനകത്ത് കൂടുതൽ സമയം ചെലവാക്കും തോറും അവരുടെ ആ ബുദ്ധി ഇങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവബോധമെല്ലാം ഇംപ്യൂർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്താണ്, അശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളല്ലേ ഫോണിൽ കൂടെ, പല കാര്യങ്ങളും അവർക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് വളർത്തണം? ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവരടുത്തും ദൈവവിശ്വാസം ഉള്ളതായിട്ട്, നമ്മളെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ ദൈവവിശ്വാസത്തോടു കൂടി വളർത്തുക, മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ആ കുട്ടികളെ കൊണ്ട് കാരണം കുട്ടികൾ നിഷ്കളങ്കരാണ്. നമ്മൾ പറഞ്ഞാൽ അവർക്ക് അത് സ്വീകരിക്കാൻ പറ്റും. അവർക്ക് ഇപ്പൊ ശരിയും തെറ്റും എന്താണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ് അവർ കേൾക്കുന്നത്. അപ്പൊ അവരെ കൊണ്ട് നമ്മൾ നാമം ജപിപ്പിക്കുക, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക, കൂടുതൽ ഭഗവാന്റെ കാര്യം. അവർക്കും ആ താല്പര്യം ആദ്യമൊക്കെ കുറവായിരിക്കും, എന്നാലും അവരുടെ ഉള്ളിൽ ഇത് കിടക്കും. നാളെ വലുതാകുമ്പോ ആ കുട്ടികളുടെ ഉള്ളില് ഇത് പതിഞ്ഞിരിക്കും. അവർക്ക് അതിന്റെ ഒരു അംശം എന്തായാലും നാളെ അവരെ സഹായിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു ശ്ലോകം കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിരാതഹൂണാന്ദ്ര പുളിന്ദ പുൽകശ ആഭീര ശുംഭായ വനാകസാദയ യേനേ ജപാപായ തുപാശ്രയാശ്രയ ശുദ്ധ്യന്തി തസ്മൈ പ്രഭ വിഷ്ണവേ നമ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കിരാതം, ഊണം, പുളിന്ദം, പുൽകശം, ആഭീരം, ശുംഭം, യവനം, ഖസം എന്നീ വംശജരും പാപകർമ്മങ്ങളിൽ ആസക്തരായ മറ്റുള്ളവർ പോലും ഭഗവാന്റെ പരമശക്തി ഹേതുവായി ഭഗവത് ഭക്തരെ അഭയം പ്രാപിക്കുന്നതിനാൽ പവിത്രീകരിക്കപ്പെടുന്നു. ആദരപൂർവമായ എന്റെ പ്രണാമം സ്വീകരിക്കണമെന്ന് അനന്തശക്തിമാനായ അദ്ദേഹത്തോട് ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇവിടെ കുറെ പേരുകൾ പറഞ്ഞു, അല്ലെ? കിരാതം, ഊണം, പുളിന്ദം. അപ്പൊ ഇതൊക്കെ ഓരോ വംശജർ പറയുന്നു. ഇതെല്ലാം പ്രഭുപാദര് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പർപ്പോട്ടിൽ പറയുന്നുണ്ട്. കിരാതം എന്ന് പറഞ്ഞാൽ പണ്ട് ഭാരതവർഷത്തില് ഉള്ള ഒരു സ്ഥലമാണ്. അത് ഭീഷ്മപർവത്തില്, മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ കിരാത എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ട്രൈബ്സ് ആയിരുന്നു, ഈ കാട്ട് ജാതിയിലുള്ള ആൾക്കാരായിരുന്നു. അത് അവിടെ ഭരിക്കും. അവിടെ ആ കാട്ടുജാതിയിൽ എന്ന് വെച്ചാൽ ആ കാട്ടിലുള്ള ആൾക്കാര് അബോർജിനൽ എന്ന് പറയാം, അബോർജിനൽ ട്രൈബ്സ്. ആ ട്രൈബ്സ് എല്ലാം അവിടെ ഒരു രാജാവുണ്ട്, ബാക്കി എല്ലാരെയും ഭരിക്കും. അങ്ങനെയുള്ള ഒരു കൂട്ടം സമൂഹമായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ കാലത്തിൽ ഈ കിരാതം എന്ന് പറഞ്ഞാൽ ബീഹാർ, നാഗ്പൂർ, ഛോട്ടാ നാഗ്പൂർ ഈ സ്ഥലങ്ങളാണ് കിരാത എന്ന് പറയുന്നത് ഇപ്പോൾ. ഇനി ഹൂന എന്ന് പറഞ്ഞാൽ ജർമ്മനിയുടെ കിഴക്കേ വശവും റഷ്യയുടെ ഒരു ഭാഗവുമാണ് ഹൂനാസ് എന്ന് പറയുന്നത്. അവരൊക്കെ ഈ മലയിൽ താമസിക്കുന്ന സമൂഹമാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഹൂനാസ്. ഇനി പുളിന്ദം എന്ന് പറയുന്നത്
പുളിന്തം, പുഷ്കലം. അതിനു മുമ്പ് ആന്ധ്ര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആന്ധ്ര എന്ന് പറയുന്നുണ്ട്. അത് ഭീഷ്മപർവ്വത്തിലും മഹാഭാരതത്തിലുള്ളതാണ്. അത് ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശിനെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പുളിന്തം എന്ന് പറയുന്നത് അത് മഹാഭാരതത്തിലെ ആദ്യ പർവ്വതത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഭീമസേനനും സഹദേവനും ഈ രാജ്യത്തെ പിടിച്ചടക്കി. ഇവര് ഗ്രീക്കുകാരാണ് പുളിന്ദാസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ആലോചിക്കണം, പണ്ട് യുധിഷ്ഠിരൻ ശ്രീരാമൻ ഭരിച്ചിരുന്നു, അതുപോലെ ദ്വാപരയുഗമായപ്പോ ഭരിച്ചിരുന്നതും ഇതെല്ലാം ഈ ഇന്ത്യ മാത്രം ഭരിച്ചു എന്നല്ല, ഈ ലോകം മൊത്തവും ഭരിച്ചു. ഈ ഭൂമിയിലുള്ള എല്ലാ രാജ്യങ്ങളും ഭരിച്ചുകൊണ്ടിരുന്നതാണ് ഈ രാജാക്കന്മാര്, ദ്വാപരയുഗത്തിലുള്ള രാജാക്കൾ. ഇപ്പൊ യുധിഷ്ഠിരൻ ഭരിച്ചപ്പോ ഇത് മൊത്തം ഈ റഷ്യ, ചൈന, ജർമ്മനി, ഗ്രീക്ക്, അതെല്ലാമാണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങൾ. ഈ പുളിന്തം പല പേരിലാണ്. ഇപ്പോഴത്തെ നാമം വെച്ച് നോക്കുമ്പോൾ ഇത് ഗ്രീക്കുകാരെയാണ് പറയുന്നത്. ഗ്രീക്കാണ് പുളിന്ദാസ്. ഇത് മഹാഭാരതത്തില് വനപർവ്വത്തിലാണ് ഇവരെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ താഴ്ന്ന കുലത്തിലുള്ള ആൾക്കാരായിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്? കാരണം ഇവരൊക്കെ ശരിക്കും ക്ഷത്രിയരായിരുന്നു, ക്ഷത്രിയ രാജാക്കന്മാരായിരുന്നു. എന്നാൽ പിന്നീട് ഇവര് ക്ഷത്രിയ ധർമ്മവും ബ്രാഹ്മണിക്കൽ കൾച്ചറും ഇതുമെല്ലാം ഉപേക്ഷിച്ചു. അതുകൊണ്ട് ഇവരെ മ്ലേച്ഛാസ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഇസ്ലാമികൾ അല്ലാത്തവരെ ഇസ്ലാംകാർ എന്ത് വിളിക്കും? കാഫിർ എന്ന് വിളിക്കും. അതുപോലെ ക്രിസ്ത്യാനിറ്റി ഫോളോ ചെയ്യാത്ത ആൾക്കാരെ ഹീതൻസ് എന്ന് വിളിക്കും. അതേപോലെ ബ്രാഹ്മണരുടെ ചര്യകൾ പാലിക്കാത്തവരെ വിളിക്കുന്നതാണ് മ്ലേച്ഛാസ്. ഈ പറയുന്ന കിരാതം, ഹൂണം, പുളിന്തം, പുഷ്കല ഇവരൊക്കെ ക്ഷത്രിയരായിരുന്നെങ്കിലും അവരെന്താണ്, അവർ ഈ കൾച്ചർ ഒന്നും ഫോളോ ചെയ്യാത്തത് കൊണ്ട് ഇവരൊക്കെ താഴ്ന്ന കുലത്തിലുള്ള ആൾക്കാരായിട്ടാണ്, മ്ലേച്ഛന്മാരായിട്ടാണ് അവരെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അഭീരം എന്ന് പറയുന്നതും മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. സഭാപർവം, ഭീഷ്മപർവ്വതത്തിലാണ് ഈ ഒരു പേര് വർണ്ണിച്ചിരിക്കുന്നത്. ഇത് സരസ്വതി നദിയുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതെല്ലാം മഹാരാജ യുധിഷ്ഠിരന്റെ അണ്ടറിലുള്ളതാണ് ഇതെല്ലാം. ഇവിടെ എല്ലാം മ്ലേച്ഛർ ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാർ. അപ്പൊ ശരിക്കും ഇവര് മ്ലേച്ഛരാകാനുള്ള കാരണം, പരശുരാമൻ ക്ഷത്രിയന്മാരെ എല്ലാം വധിച്ചപ്പോ കുറെ ക്ഷത്രിയന്മാര് പേടിച്ച് ഇവിടുന്ന് സ്ഥലം വിട്ടു. പരശുരാമനെ പേടിച്ച് ഓടിപ്പോയി. അപ്പം ഇവർ ഓടിപ്പോയതിനു ശേഷം ഇവർ താമസിച്ചിരുന്നത് ഈ മലമുകളിലുള്ള സ്ഥലങ്ങളിലാണ് താമസിച്ചിരുന്നത്, ഈ അഭീരാസ് എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ പോയി താമസിച്ചു തുടങ്ങിയപ്പോൾ അവർ ക്ഷത്രിയ ധർമ്മമൊക്കെ ഉപേക്ഷിച്ച് അവരുടെ ഇഷ്ടം പോലെ തോന്നിയ പോലെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു സ്ഥലം അഭീരദേശ എന്ന് പറയും. ആ സ്ഥലമെല്ലാം അവരുടെ ദേശമായി. അവരൊരു മ്ലേച്ഛന്മാരെ പോലെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലാതെ അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ധർമ്മം പാലിക്കാതെ ജീവിക്കുന്ന ആൾക്കാരായി മാറി. അതാണ് അഭീരാസ്. ഇനി ശുംഭാസ് എന്ന് പറഞ്ഞാൽ ഇതും ഇതുപോലെ ഉള്ള മഹാഭാരതത്തില് പറഞ്ഞിട്ടുള്ള ഒരു പേരാണ്. കനക എന്ന ഒരു വംശത്തിൽ പറഞ്ഞ ആൾക്കാരാണ് ശുംഭാസ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി യവന എന്ന് പറയുന്നത് യയാതി മഹാരാജാവിന്റെ ഒരു മകനാണ് യവൻ. അപ്പൊ ഇവര് ടർക്കിയിലാണ് പോയിരിക്കുന്നത്. ഇപ്പോഴത്തെ നമ്മളെ ടർക്കിയിലാണ് ഈ യയാതിയുടെ പുത്രന്മാര് ഒരാളായിട്ടുള്ള യവൻ. ആ യവന കുലത്തിൽ വരുന്നവരെല്ലാം യവനാസ് എന്നാണ് പറയുന്നത്. ഇവരും ക്ഷത്രിയരായിരുന്നു. എന്നാൽ ഇവരുടെ ക്ഷത്രിയ ധർമ്മവും ബ്രാഹ്മണിക ധർമ്മവും എല്ലാം ഉപേക്ഷിച്ചത് കൊണ്ട് ഇവരും മ്ലേച്ഛ യവനാസ് എന്നാണ് ഇവരെ പറയുന്നത്. ഇവര് ഗ്രീക്കിൽ ഇപ്പോഴുള്ള ഗ്രീക്കുകാരെന്ന് പറഞ്ഞാൽ ശരിക്കും യവനാസിൽ വരുന്നവരാണ് ഇവര്. ഇനി ഖാസം എന്ന് പറയുന്ന ഇത് ഖാസദേശ എന്നാണ്. ഇത് മഹാഭാരതത്തിൽ ദ്രോണപർവ്വതത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവരെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ചൈനീസ്, മംഗോളിയൻസ്, അവര് ഈ ചുണ്ടിന് മുകളിൽ മീശ മുരടിച്ച ആൾക്കാർ എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മീശ വളരത്തില്ല അവർക്ക്. അങ്ങനെയുള്ള കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതായിരിക്കും? ചൈന, മംഗോളീസിനെയൊക്കെയാണ് ഈ ഖാസ എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്തിലുള്ളവരെല്ലാം പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ശുദ്ധീകരിക്കപ്പെടാനായിട്ട് സാധിക്കില്ല. അവര് ഭഗവാനെ ശരണം പ്രാപിക്കാനൊന്നും അവർക്കറിയില്ല. അപ്പോ അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ടാണ് നമ്മുടെ ജീസസ് ക്രൈസ്റ്റും പിന്നെന്താ പ്രോഫറ്റ് മുഹമ്മദ്
മുഹമ്മദും എല്ലാം അവതരിച്ചത്. അവർ രണ്ടുപേരും ആരാണ്? ഭക്തന്മാരാണ് ഭഗവാന്റെ. ജീസസ് എന്താണ് പറഞ്ഞത്? ഐ ആം സൺ ഓഫ് ഗോഡ് എന്നാണ് പറഞ്ഞത്. ഞാൻ ദൈവപുത്രനാണ് ജീസസ്, അല്ലെ? ദൈവപുത്രനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഞാൻ ദൈവമാണെന്ന് ജീസസ് പറഞ്ഞിട്ടില്ല. അപ്പൊ ദൈവപുത്രനായിട്ടുള്ള ജീസസ്, പിന്നെ ഐ ആം ദ മെസ്സഞ്ചർ ഓഫ് ലോർഡ്, ഞാൻ ഭഗവാന്റെ ദൈവത്തിന്റെ സന്ദേശം തരാൻ വന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള പുരോഹിതനാണ് മുഹമ്മദ്, പ്രോഫറ്റ് മുഹമ്മദ്. ഇവര് രണ്ടുപേരും തിരിച്ച് ഇങ്ങനെയുള്ള മ്ലേച്ഛരായിട്ടുള്ള ആൾക്കാരെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് അവർക്ക് കുറച്ച് ധർമ്മങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വന്നതാണ് ഈ രണ്ടുപേരും. അപ്പൊ ശുകദേവ ഗോസ്വാമി ഇവിടെ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും അതാണ് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഇതൊന്നും ഒരു ക്രൈറ്റീരിയ അല്ല. നിങ്ങൾ ആരോ ആകട്ടെ, ഏത് മ്ലേച്ഛ കുലത്തിൽപ്പെട്ടവരായാലും ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഫലങ്ങളെയും പവിത്രീകരിക്കാൻ സാധിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഇസ്കോൺ സ്ഥാപിച്ചിരിക്കുന്നു. ഇസ്കോൺ എന്ന് പറഞ്ഞാൽ ആരെയും എന്താണ് ഇന്ത്യക്കാരെ മാത്രമേ എടുക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ മ്ലേച്ഛരാണ് ഇങ്ങനെ എടുക്കില്ല എന്നാണോ കണ്ടിരിക്കുന്നത്? ഇപ്പോഴുള്ള ബ്രാഹ്മൺ ഫാമിലിയിലുള്ള ആൾക്കാർ അങ്ങനെയാണ്. അവർക്കൊരു അഹങ്കാരമുണ്ട്, ഞാൻ ബ്രാഹ്മണാണ്. പക്ഷെ അവർക്ക് ഈ വേദശാസ്ത്രങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ബ്രാഹ്മൺ കുലത്തിൽ പറഞ്ഞ അവര് കുലവംശത്തില് അധികം സ്ട്രെസ് കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എന്താണ് ഇവിടെ ശുകദേവ ഗോസ്വാമി അത്രയും ഉയർന്ന പരമഹംസനായിട്ടുള്ള വ്യക്തി പറയാണ്, ആരോ ആകട്ടെ, ഈ എത്ര പാപകർമ്മങ്ങൾ ചെയ്യുന്നവൻ ആയനെ പോലും ആ ഭഗവാനെ അഭയം പ്രാപിച്ചാൽ പവിത്രീകരിക്കപ്പെടുന്നു. അതൊന്നും ഒരു കൺസിഡർ ചെയ്യുന്നില്ല, ഒരു എലിജിബിലിറ്റിയും നോക്കണില്ല. ഭഗവാന്റെ ഇപ്പോ ഇസ്കോണിലാണെങ്കിൽ അവര് എന്താ പുളിന്ത വേഷത്തിലുള്ളവർ, ഇവര് ഖാസ ആൾക്കാരാണോ, മ്ലേച്ഛരാണ് എന്നല്ല കാണുന്നത്. എല്ലാ വ്യക്തികളെയും അവരെ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവിനെയാണ് കാണുന്നത്. ഭഗവാന്റെ ആ പരമാത്മാവായിട്ട് അവരെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെയും ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവിനെയും കണ്ട് അവരെ ഭക്തരായിട്ടാണ് നമ്മളെല്ലാരും കാണുന്നത്, അല്ലെ? അല്ലാതെ ഇവര് വെളുത്തവരാണ്, അവര് കറുത്തവരാണ്, ഇവര് ചൈനക്കാരാണ്, ഇങ്ങനെ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ തന്നെ ഈ പറയുന്ന ഖാസ എന്ന് പറഞ്ഞ ഒരുപാട് ചൈനീസ് ആൾക്കാരുണ്ട്. അതുപോലെ റഷ്യൻ എന്ന് പറയുന്നത് ഹൂനാസ്. ഈ ഹൂനം എന്ന് പറയുന്നത് റഷ്യക്കാരാണ്, ഹൂണം. റഷ്യൻസ് ഏറ്റവും കൂടുതൽ ഇസ്കോൺ ഡിവോട്ടീസ് റഷ്യൻസ് ആണ് ഉള്ളത്. പിന്നെ യവനാസ് എന്ന് പറയുന്നത് ആരാണ്? ടർക്കിഷ് ആൾക്കാർ. ഇവരെല്ലാരും ഏത് കുലത്തിൽ പിറന്നോ, എന്ത് പാപകർമ്മങ്ങൾ അവർ ചെയ്തോ, ഇതൊന്നും നോക്കണില്ല. എന്താണ്? ഇവരെല്ലാരും ഭഗവാനെ ശരണം പ്രാപിച്ചവരാണ്. ഇവരിലുള്ളവർ ദീക്ഷ എടുത്തു, ബ്രാഹ്മണിക്കൽ ദീക്ഷ വരെ എടുത്തു, ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാരാണ്. അത്രയും ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാരാണ്. അപ്പൊ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ ഏത് ബാക്ക്ഗ്രൗണ്ട് ആണ്, ഇതൊന്നും നോക്കിയല്ല അവര് ഭക്തരായി. കാരണം ഇതെല്ലാം ഉപേക്ഷിച്ചു ഭഗവാനെ ശരണം പ്രാപിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, അസുരന്മാരെല്ലാം കലിയുഗത്തിൽ ഏത് കുലത്തിലാണ് ജനിക്കുന്നത്? ബ്രാഹ്മണ കുലത്തിൽ ജനിക്കും. അസുരന്മാരെല്ലാം കലിയുഗത്തിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കും. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ഇപ്പൊ കുറെ എന്താ കൊഞ്ചും കണവയും ഒക്കെ വിറ്റ് അതിൽ നിന്ന് പൈസ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അവര് ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ പാപകരമായിട്ടുള്ള ജോലി. അവരിത് കഴിക്കില്ലെങ്കിലും അവരിതൊക്കെ ചെയ്യും. എന്നിട്ട് ഞാൻ ബ്രാഹ്മണാണ് എന്ന് കാണിക്കാൻ മറ്റു രാജ്യത്തൊക്കെ പോയിട്ട് കുറച്ച് ശ്ലോകങ്ങൾ അവിടെ നിന്നും ഇവിടുന്ന് അറിയാം. അപ്പൊ ഞാൻ ഇന്ത്യൻ ആണ്, ഈ ശ്ലോകം അറിയാം. പക്ഷെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്നോ ഈ ശാസ്ത്രം എന്താണെന്നോ ഇതൊന്നും അറിയില്ല. പേരിന് ബ്രാഹ്മണാണ് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള അസുരന്മാരാണ് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നത് എന്ന് ഭാഗവതം പറയുന്നുണ്ട്. അപ്പോ ശരിക്കും ഇപ്പം ലോകമെമ്പാടും ഇസ്കോണിലുള്ള ഭക്തന്മാരുണ്ട്. അപ്പൊ ലോകമെമ്പാടും അവരെല്ലാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ കാരുണ്യമാണ്, അദ്ദേഹത്തിന്റെ കഠിനാധ്വാനമാണ്. ലോകമെമ്പാടും അവരാണ് നമ്മളെ ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചു തരുന്നത്, അല്ലേ? മറ്റ് ഫോറിൻ ആയിട്ടുള്ള ആൾക്കാർ, മറ്റു രാജ്യത്ത് ജനിച്ചു വളർന്ന അവര് മ്ലേച്ഛരായിട്ടുള്ള ജീവിതശൈലിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇപ്പം ഏറ്റവും വലിയ ഭക്തന്മാരായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭാരതത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ടും നമുക്ക് ഇതൊന്നും നേരെ അറിയില്ല. അപ്പോ ശുകദേവ ഗോസ്വാമി ആ പരമസത്യത്തെ മനസ്സിലാക്കിയ വ്യക്തിയാണ്. ആ ഭക്തൻ അറിയാം എന്താണ് സത്യമെന്ന്. അപ്പൊ പ്രഭുപാദരുടെ നിർദ്ദേശം നമ്മൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ലോകത്തെ എല്ലായിടത്തും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം നമുക്ക് ആർത്തി കുറയും.
ഈ ആർത്തിയാണ് നമ്മളെ എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു കാര്യം. നമ്മളുടെ ദേഷ്യം, കാമ, ക്രോധ, മോഹ, ലോഭ, മത, മാത്സര്യം, ഈ ആൾക്കാർ, ഇതെല്ലാമാണ് നമ്മളുടെ ശത്രുക്കൾ. നമ്മളുടെ ഉള്ളില്, നമ്മളെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ശത്രുക്കൾ. ഈ ശത്രുക്കളെ കൊല്ലാനുള്ള ഒരേ ഒരു വഴി അത് നാമജപമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി പ്രഭുപാദരുടെ നിർദ്ദേശപ്രകാരം എല്ലാ ഭക്തരും എല്ലായിടത്തും എന്താ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാമജപം കേട്ട് കേട്ട് നാളെ ഒരിക്കൽ ഈ ലോകമെമ്പാടും എല്ലാരും നാമജപം ജപിച്ച് എല്ലാരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ശുദ്ധീകരിക്കപ്പെടുമ്പോ ലോകത്ത് ശാന്തിയും സമാധാനവും അല്ലാതെ ഒരു വഴിയില്ല. നമ്മൾ എന്ത് UN ഓർഗനൈസേഷൻ, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻസ് ഒക്കെ വെച്ചാലും, വേൾഡ് പീസിന് വേണ്ടി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അപ്പുറത്തെ സൈഡിൽ യുദ്ധവും കാണും, ഇപ്പുറത്തെ സൈഡിൽ ദാരിദ്ര്യവും കാണും, എല്ലാം കാണും. എന്നാൽ ഈ ഒരു പ്രോസസ്, ഈ ഭക്തി ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക, ഭഗവാനെ സമർപ്പിച്ച് ആണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ എല്ലാവരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലായിടത്തും ശാന്തിയും സമാധാനവും ലഭിക്കും. അപ്പൊ ഇതാണ് ഭക്തിയുദ്ധ സേവനം. ഭഗവാന് ശരണം പ്രാപിക്കുക. ആ ഭഗവാൻ അത്രയും ശക്തിയുണ്ട്. നമ്മൾ ചെയ്ത എത്ര പാപമാണെങ്കിലും അതിനെ നശിപ്പിച്ചു കളയാനുള്ള ശക്തി അത് ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ ഏത് നമ്മള് സ്ത്രീയാണോ, ശൂദ്രനാണോ, വൈശ്യനാണോ, അതിലും താഴ്ന്നവനാണോ, ഇതൊന്നും അല്ല നോക്കുന്നത്. നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചോ ഇല്ലയോ. ഭഗവാൻ ആരെയും, നമ്മളുടെ ഉള്ളിലുള്ള സ്നേഹം മാത്രമേ ഭഗവാൻ നോക്കുന്നുള്ളൂ. നമ്മളുടെ ഒരു ക്വാളിഫിക്കേഷനും നോക്കുന്നില്ല. നമ്മൾ പണക്കാരനാണോ, നമ്മള് കഴിവുള്ളവനാണോ, നമുക്ക് ശ്ലോകമൊക്കെ നന്നായിട്ട് ചൊല്ലാൻ അറിയോ, ഇതൊന്നും അല്ല നോക്കുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള പ്രേമമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രേമത്തോടുകൂടി അപരാധങ്ങൾ ഇല്ലാതെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി ആ നിർദ്ദേശപ്രകാരം ഭക്തിയുദ്ധ സേവനം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. നമ്മളെ ശുദ്ധീകരിക്കപ്പെടും. ഇതെല്ലാം നമുക്ക് ഉയർന്ന ഭക്തന്മാര് തരുന്ന ഒരു ഉറപ്പാണ്. വേറെ ഒന്നും, ഭഗവാനെ മാത്രം ശരണം പ്രാപിച്ചാൽ മതി. നമ്മൾ എന്ത് ചെയ്യുന്നോ അതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക, ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ള ചിന്ത മാത്രം നമ്മൾ വളർത്തിയെടുക്കുക. അങ്ങനെ ശിവദേവ ഗോസ്വാമി ഇവിടെ ഈ ഒരു പ്രാർത്ഥന പറയാൻ. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ഭാഗം നമുക്ക് ഇനി അടുത്ത 5 ശ്ലോകം കൂടെ ഉള്ളൂ. ആ 5 ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ आनंदकोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, हरे कृष्ण. हरे कृष्ण माताजी. हरे कृष्णा. हरे कृष्णा माताजी. हरे कृष्ण माताजी. थैंक यू माताजी. हरे कृष्णा. Thank you, Mataji. Hare Krishna. Hare Krishna. हरे कृष्ण माताजी.